بسم الله الرحمن الرحيم. السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله بنعمته تتم الخيرات وتتحقق الصالحات. ربنا لا مانع لما أعطيت ولا معطي لما منعت ولا راد لما قضيت ولا مبدل لما حكمت ولا ينفع ذا الجد منك الجد سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. صلى الله على سيدنا محمد وعلى آله وأصحابه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وسيجنبها الأتقى الذي يؤتي ماله يتزكى وما لأحد عنده من نعمة تجزى إلا ابتغاء وجه ربه الأعلى ولسوف يرضى. صدق الله العلي العظيم. يا من يجيب دعاء المضطر في الظلم يا كاشف الضر والبلوى مع السقم قد نام وفدك حول البيت وانتبه وأنت يا حي يا قيوم لم تنمي أدعوك ربي حزينا هائما قلقا فارحم بكائي بحق البيت والحرم إن كان جودك لا يرجوه ذو سفه فمن يجود على العاصين بالكرم يا رب بالمصطفى يا رب بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مدینہ کو جائے اے جی چاہتا ہے مقدر بنائے یہ جی چاہتا ہے مدینہ کے آقا دو عالم کے مولا تیرے پاس آئے یہ جی چاہتا ہے محمد کی باتیں محمد کی باتیں محمد کی سیرت
सुने और सुनाए ये जी चाहता है। എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പണ്ഡിത സുഹൃത്തും ദീർഘകാലമായി നിങ്ങളുടെ മഹല്ലിൽ ഇമാമായി നേതൃത്വം നൽകുകയും ചെയ്യുന്ന സഹൽ ഫൈസി ഉസ്താദ് അവർഗളെ, പ്രിയങ്കരനായ ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ ഭാരവാഹിയും എൻ്റെ ആത്മസുഹൃത്തുമായ ജാഫർ മൗലവി അബ്ദുൽ കരീം മൗലവി, ഇവിടെ സംസാരിച്ച വാഫി അവറുകൾ, വേദിയിലും സദസ്സിലുമുള്ള മറ്റു പണ്ഡിതന്മാർ, ഉസ്താദുമാർ, ഈ മഹല്ലിന് നേതൃത്വം നൽകുന്ന ഇതിൻ്റെ പ്രഗത്ഭരായ ഭാരവാഹികൾ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, വീണ്ടും ഒരിക്കൽ കൂടി നമുക്ക് കാണാനും സംസാരിക്കാനും അള്ളാഹു അവസരം നൽകിയിരിക്കുന്നു. അൽഹംദുലില്ലാ. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ എല്ലാ ചെറുതും വലുതുമായ ദോഷങ്ങളും അള്ളാഹു നമുക്ക് മാപ്പാക്കി തരട്ടെ. എല്ലാവരും ഒന്ന് ആമീൻ പറയൂ. അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. ഈ പള്ളിയുടെ ചുറ്റുപാടുകളിൽ നിരവധി പേർ നമ്മുടെ മുൻഗാമികൾ, പ്രത്യേകിച്ച് ഈ അടുത്ത് മരണപ്പെട്ട പ്രിയപ്പെട്ട സഹോദരൻ ഷാനിറിന്റെ ഉപ്പ, അതുപോലെ ഇവിടെ ഉണ്ടായിരുന്ന മുക്രി ഉസ്താദ് അവറുകൾ, ഇങ്ങനെ കുറെ ആളുകൾ, നാമുമായി ബന്ധപ്പെട്ടവർ, എനിക്കറിയുന്നവരും അറിയാത്തവരുമായ പലരും ഈ പള്ളിയുടെ ചുറ്റുപാടുകളിലും അന്തിയുറങ്ങുന്നുണ്ട്. എല്ലാവരുടെയും ഖബറുകളിലേക്ക് അള്ളാഹു സ്വർഗത്തിന്റെ വെളിച്ചം നൽകി കൊടുക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു സന്തോഷം നൽകട്ടെ. നമുക്കൊക്കെ പല രോഗങ്ങളും അസ്വസ്ഥതകളും മാനസികവും ശാരീരികവുമായ സംഘർഷങ്ങളും ഒക്കെ ഉണ്ട്. അള്ളാഹു ബഹുമാനപ്പെട്ട മുനവ്വർ ഷാ തങ്ങളുടെ ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ട് എല്ലാറ്റിൽ നിന്നും നമുക്ക് മോചനവും കാവലും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന ആമുഖമായി ദുആ ചെയ്യുകയാണ്. സഹൽ ഫൈസി ഇവിടെ പറഞ്ഞതുപോലെ ഇന്നലെ നല്ല മഴയായിരുന്നു. സ്വാഭാവികമായും ഞാൻ പ്രതീക്ഷിച്ചു ഇന്നും ഒരുപക്ഷെ അങ്ങനെ മഴയായേക്കാമെന്ന്. എന്നോട് ഇന്നലെ ഒരാൾ പറയുകയും ചെയ്തു, ഏതാനും ദിവസങ്ങൾ ശക്തമായ മഴ നിലനിൽക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട് പോലും. അപ്പോൾ എനിക്ക് ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ മഴ ഉണ്ടാവാൻ സാധ്യത അല്ല എന്നുള്ളത്. അവർ മഴ ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ മഴ ഉണ്ടാവില്ല, ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ ഉണ്ടാവും. അങ്ങനെയാണ് സാധാരണ നടക്കാറുള്ളത്. ഒക്കെ അള്ളാഹുവിൻ്റെ തീരുമാനമാണെന്ന് ഖുർആനിൽ റബ്ബ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. മഴ എപ്പോഴാണ് വർഷിക്കേണ്ടത് എന്നുള്ളത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. അപ്പോൾ മഴയൊക്കെ നമ്മുടെ പരിപാടിക്ക് വേണ്ടി താൽക്കാലികമായി മാറി നിന്ന് ഇൻഷാ അല്ലാ നാളത്തെയോടെ എല്ലാ കൊല്ലവും ഈ നാടിൻ്റെ ഒരാത്മീയമായ ആഘോഷമായി നടക്കുന്ന ഈ പരിപാടി സമാപിക്കുകയാണ്. ഓരോ വർഷവും ഇതുപോലെ ഇങ്ങനെ കൂടി, ഇത് സാധാരണ നമ്മൾ ജുമാക്ക് വരുന്നത് പോലെയോ മറ്റു പരിപാടികളിൽ പങ്കെടുക്കുന്നത് പോലെയോ ഒന്നുമല്ല. ഇതിനു വേണ്ടി മാത്രം ഇങ്ങനെ കൂടി സതുപദേശങ്ങൾ കേട്ട് ദുആ ചെയ്ത് നമ്മൾ തിരിച്ചു പോകുമ്പോൾ മാനസികമായിട്ട് ഈമാനികമായ വലിയ ഒരു ചൈതന്യം നമുക്ക് ലഭ്യമാകും. ഇതിൻ്റെയൊക്കെ കാരണക്കാരനെ കുറിച്ചാണ് ഞാനൊരു അല്പസമയം, അതെന്തുകൊണ്ട് അദ്ദേഹം കാരണക്കാരനായി എന്ന് ചിന്തിക്കാനാണ് ഞാൻ ഏതാനും സമയം ഉപയോഗിക്കുന്നത്. ഇവിടെ നേരത്തെ സംസാരിച്ചപ്പോൾ പ്രിയപ്പെട്ട സഹോദരൻ അത് സൂചിപ്പിക്കുകയുണ്ടായി. ഈ നാട്ടിലേക്ക് മറ്റൊരു നാട്ടിൽ നിന്ന് കടന്നു വന്ന് ഈ നാട്ടുകാർക്കിടയിൽ ജീവിച്ച് ഈ നാട്ടിൽ ജനിച്ചവരും ജീവിച്ചവരും മരണപ്പെട്ടു പോയവരും ഒക്കെ വിസ്മൃതിയിലാണ്ട് പോയപ്പോഴും മറ്റൊരു നാട്ടിൽ നിന്ന് വന്ന ഈ മഹാൻ ഇവിടെ ഇതാ ഈ നാടിന്റെ തന്നെ പേരിന്റെ വെളിച്ചമായി, ആ മഹാന്റെ പേരിൽ ഈ പ്രദേശം അറിയപ്പെടുന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ ആ മഹോന്നതമായ പദവി നമ്മുടെ മുമ്പിൽ ഇങ്ങനെ പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. അതെന്തുകൊണ്ടാണ്? ഇവരൊക്കെ ആരാണ്? മഹാനായ സയ്യിദ് മുനവ്വർ ഷാ തങ്ങൾ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മാത്രമല്ല, ഓരോ പ്രദേശങ്ങളിലും ഇങ്ങനെ ഓർക്കപ്പെടുന്ന നിരവധി മഹത്തുക്കളുണ്ട്. സാദാത്തീങ്ങൾ, നേതാക്കൾ, അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ, ഔലിയാക്കൾ, ഇങ്ങനെ അറിയപ്പെടുന്ന കുറേ ആളുകളുണ്ട്.
ഇവരെ കുറിച്ചൊക്കെ നമുക്ക് സംഗ്രഹിച്ച് ചുരുക്കി പറയാൻ കഴിയുന്ന ഒരു പദമുണ്ട്. ഇവരൊക്കെ സ്വാലിഹീങ്ങളാണ് എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിലേക്ക് ഇബാദത്ത് കൊണ്ടും തഖ്‌വ കൊണ്ടും ഈമാൻ കൊണ്ടും ഏറെ അടുത്തവരാണ്. ഇവർ നല്ലവരാണ്. മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവരി ലോകത്ത് ഒറ്റക്കല്ല ആരാധനകളിൽ പങ്കാളികളാകുന്നത്. ഒറ്റക്ക് ചെയ്യുന്ന ഇബാദത്തുകളിലും അവർ മറ്റുള്ളവരെ പങ്കു ചേർക്കും. അവരുടെ പ്രാർത്ഥനകളിൽ അവർ നല്ലവരെ ചേർക്കും. അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. എല്ലാ നിസ്കാരങ്ങളിലും അത്തഹയ്യാത്തിന്റെ വാചകങ്ങളിൽ ആ പ്രാർത്ഥന നമ്മൾ പറയാറുണ്ട്. അല്ലാഹുവിന് നമ്മൾ സ്തോത്രങ്ങൾ അർപ്പിച്ചാൽ ഹബീബായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമ്മൾ അഭിവാദ്യം ചെയ്താൽ അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുല്ലാഹി വബറകാതു എന്ന് പറഞ്ഞ ശേഷം ഓരോ നിസ്കാരങ്ങളിലും നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. അല്ലാഹുവേ, നീ നൽകുന്ന രക്ഷ, നീ നൽകുന്ന സമാധാനം, അത് നമുക്കുണ്ടാകണം. എനിക്ക് വേണമത്, എനിക്ക് മാത്രമല്ല, വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. നല്ലവരായ ഏതെല്ലാം അടിമകളുണ്ടോ അവർക്കെല്ലാം അതുണ്ടാകണം. ഇത് പറയാതെ നമ്മൾ അത്തഹയ്യാത്ത് പൂർത്തിയാക്കാറില്ല. ഇത് പറയാതിരുന്നാൽ അത്തഹയ്യാത്ത് ശരിയാവില്ല, അഥവാ നിസ്കാരം ശരിയാവില്ല. അത്രയും പ്രാധാന്യത്തോടെ ഈ ലോകത്തുള്ള എല്ലാ നല്ലവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നവരും അവരെ ഓർക്കുന്നവരുമാണ് മുഅ്മിനീങ്ങൾ, അഥവാ നമ്മളൊറ്റക്കല്ല. നമ്മൾ നല്ലവരെ ചേർക്കുന്നവരാണ്, നല്ലവരെ കൂടെ പിടിക്കുന്നവരാണ്. ഒരു ഉദാഹരണം നോക്കൂ നിങ്ങൾ. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല ഒരായത്ത് നമ്മെ പഠിപ്പിക്കുമ്പോ, ഒരായത്ത് ഓതാൻ നമ്മെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഖുർആനിലൂടെ അവതരിപ്പിച്ചത് നമ്മൾ പാരായണം ചെയ്യുമ്പോ, പാരായണം ചെയ്യുക, അതിന്റെ പ്രതിഫലം നേടുക എന്നതിനപ്പുറം അതിന്റെ ആഴത്തിലൊട്ടനേകം പാഠങ്ങൾ നമുക്ക് പഠിക്കാനുണ്ടാകും. അതിൽപ്പെട്ടതാണ് ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം. എന്താണ് അതിന്റെ അർത്ഥം? അല്ലാഹുവേ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നവരാണ്. ഇയ്യാക നഅബ്ദു, നിന്നെ മാത്രം ഞാൻ ആരാധിക്കുന്നവനാണ് എന്നല്ല. ഇയ്യാക നഅബ്ദു, ഒറ്റക്കൊരാൾ ഫാത്തിഹ ഓതുകയാണെങ്കിലും ഇയ്യാക നഅബ്ദു, അല്ലാഹുവേ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നവരാണ്. വ ഇയ്യാക നസ്തഈൻ, നിന്നോട് ഞാൻ സഹായം തേടുന്നവനാണ് എന്നല്ല, ഞങ്ങൾ നിന്നോട് സഹായം തേടുന്നവനാണ് അല്ലാഹുവേ. എല്ലാം ഞങ്ങളാണ്. ഞങ്ങളെ നീ നേരായ മാർഗത്തിലേക്ക് വഴി നടത്തണേ. എന്തുകൊണ്ട് ഞാനെന്ന് പറയാതെ എല്ലായിടങ്ങളിലും ഞങ്ങളെന്ന് പറഞ്ഞു എന്നതിന്റെ വ്യാഖ്യാനം മഹാന്മാരായ ഖുർആൻ പണ്ഡിതന്മാർ അറിയിക്കുന്ന കാര്യം, ഒരു മുഅ്മിനായ മനുഷ്യൻ അവന്റെ ആരാധനകളിൽ മറ്റുള്ളവരെ കൂടെ പങ്കു ചേർക്കുമ്പോ, മറ്റുള്ളവരെ കൂടെ അവർ ഉൾപ്പെടുത്തുമ്പോ, മറ്റുള്ളവരുടെ നന്മ കൊണ്ട് അല്ലാഹു തആല ഇവന്റെയും ഇബാദത്തിനെ സ്വീകരിച്ചേക്കാം എന്നുള്ള ഒരു പ്രതീക്ഷ അവനുണ്ടാവും. പടച്ചവനെ, ഞാൻ ഒറ്റക്കല്ലല്ലോ ഇബാദത്ത് ചെയ്യുന്നത്. ഇത് വ്യാഖ്യാനിച്ചുകൊണ്ടാണ് മഹാന്മാരായ പണ്ഡിതന്മാർ ജമാഅത്ത് നിസ്കാരത്തെ ഉദാഹരിക്കുന്നത്. ജമാഅത്തിൽ പങ്കെടുക്കുന്ന ഒരാൾക്കുള്ള ഫളില്, അവർക്കുള്ള ശ്രേഷ്ഠത എല്ലാറ്റിനും പുറമെ അല്ലാഹു തആല ആ ജമാഅത്തിൽ പങ്കെടുത്ത എല്ലാവരുടെയും നിസ്കാരം, സ്വാലിഹീങ്ങളുടെ എല്ലാ ആലിമീങ്ങളുടെയും അതിൽ പങ്കെടുത്ത ഏറ്റവും നല്ല രൂപത്തിൽ നിസ്കരിച്ച എല്ലാവരുടെയും നിസ്കാരം സ്വീകരിക്കുന്നത് കൊണ്ട് ഒരു പക്ഷേ അറിയാതെയോ മറ്റോ വീഴ്ച വരുത്തിയ ഇവന്റെ കൂടെ നിസ്കാരത്തെ റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വതആല സ്വീകരിച്ചേക്കാം എന്ന് മഹാന്മാര് സൂചിപ്പിക്കുന്നുണ്ട്. നല്ലവരെ വിട്ടൊരു കളി നമുക്കില്ല.
ഞാൻ നല്ലവനാണ് എന്ന പ്രതീക്ഷയിലല്ല, മറ്റുള്ളവർ നല്ലവരാണല്ലോ, ആ നല്ലവരോടൊപ്പം എനിക്ക് ചേരണമല്ലോ എന്നതാണ് മുഅ്മിൻ ആലോചിക്കുക. അതുകൊണ്ടാണല്ലോ ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. കഴിഞ്ഞ വെള്ളിയാഴ്ച ഈ ആയത്ത് കേട്ടവരൊന്ന് കൈപൊക്കിക്കേ. ആരും കേട്ടിട്ടില്ലേ? അപ്പൊ ജുമാക്ക് ഖുതുബയെ കഴിഞ്ഞിട്ടായിരിക്കും ഏറ്റവും അവസാനം ദുആക്ക കഴിഞ്ഞിട്ട് അല്ലാഹു മഗ്ഫിർലിൽ മുഅ്മിനീൻ മുനാ അല്ലേ ഒക്കെ കഴിഞ്ഞിട്ടാണത് പറയാം. എല്ലാ ഉസ്താദുമാരും അത് പറയും. എന്താണ് അതിന്റെ അർത്ഥം? ഒരു ഖുതുബയുടെ അവസാനത്തിൽ പറയണ കാര്യമാണ്. നമ്മളത് ചിന്തിച്ചു നോക്ക്, എന്താ അതിന്റെ അർത്ഥം? നല്ലൊരു ചിന്തോദ്ദീപകമായ ഒരു ദുആയാണ്. റബ്ബന ഗഫിർ ലനാ, പടച്ചവനെ ഞങ്ങൾക്ക് പുറത്തു തരണേ. ഇത് ഖുർആനിലുള്ള ഒരു ആയത്തും കൂടെയാണ് ആ പ്രാർത്ഥന. വലി ഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ, ഈമാൻ കൊണ്ട് ഞങ്ങളോട് മുൻകഴിഞ്ഞ ആളുകൾക്ക് നീ പുറത്തു കൊടുക്കണമേ. ഞങ്ങൾ ഈ ഈമാൻ സ്വയം സ്വീകരിച്ചതല്ല, ഈമാനിന്റെ ഭാഗങ്ങൾ ഞങ്ങൾക്കാർക്കും സ്വയം ഇൽഹാമായി മനസ്സിൽ തോന്നിയ രൂപത്തിൽ കിട്ടിയതല്ല. ഞങ്ങൾ ഈ ഈമാനുള്ളവരാകാൻ നിരവധി ഞങ്ങളുടെ മുൻഗാമികളായ ആളുകൾ കാരണക്കാരായിട്ടുണ്ട്. തങ്ങളതിൽ പെട്ടതായിരിക്കും മുനവർഷ തങ്ങൾ. നമ്മൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോ, നമ്മൾ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ഈമാൻ കാര്യങ്ങളും ഇസ്ലാം കാര്യങ്ങളും നമ്മെ പഠിപ്പിച്ച, അടിച്ചു പഠിപ്പിച്ച പാവപ്പെട്ട നമ്മുടെ മുഅല്ലിമീങ്ങളായ നമ്മുടെ ഗുരുവര്യന്മാർ ഒരുപക്ഷെ മരണപ്പെട്ടു പോയിട്ടുണ്ടാകും. വലി ഇഖ്വാനിൻ അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനു, വിശ്വസിച്ച ഒരാളോടും ഞങ്ങളുടെ മനസ്സിൽ നീ ഒരു വെറുപ്പ് നൽകല്ലേ. ഒരു മുഅ്മിനിനോടും ഒരു നല്ലവനോടും ഒരു സ്വാലിഹിനോടും ഒരാളോടും ഞങ്ങളുടെ മനസ്സിൽ ഒരു ഗില്ല് ഒരു പോര് നീ നൽകല്ലേ, ഒരു വെറുപ്പ് നീ നൽകല്ലേ. വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനു. എന്തുകൊണ്ടെന്നാൽ അവരെ ചേർക്കലാണ്, അവരോട് ചേരലാണ് ഒരു മുഅ്മിനായ മനുഷ്യൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്. അത് നല്ലവരിലേക്കാണ് എപ്പോഴും മനുഷ്യന്റെ ചിന്തകൾ പോകേണ്ടത്. നല്ലവരെ കുറിച്ചാണ് അവൻ ആലോചിക്കേണ്ടത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരു അറബിയായ മനുഷ്യൻ വന്ന് ചോദിച്ച സംഭവം എപ്പോഴും ഉസ്താദുമാർ അവരുടെ പ്രസംഗത്തിൽ ഉദ്ധരിക്കുന്ന കാര്യമാണ്. ഞാൻ ഈ വിഷയം നിങ്ങളുടെ മനസ്സിൽ ഒന്നുകൂടെ പതിയാൻ വേണ്ടിയാണത് പറയുന്നത്. അള്ളാഹുവിന്റെ ഹബീബിന്റെ അടുക്കൽ വന്നുകൊണ്ട് ആ അറബിയായ മനുഷ്യൻ ചോദിക്കുന്നത്, മതസ്സാഅത്തു യാ റസൂലല്ലാഹ്, എപ്പോഴാണ് നബിയേ ഈ ലോക അവസാനം സംഭവിക്കുക, ഈ ലോകത്തിന്റെ അന്ത്യം എപ്പോഴാണ് ഉണ്ടാവുക? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് ഇന്ന സമയത്ത് ഇന്ന തീയതിയിൽ ഉണ്ടാകും എന്നല്ല പറഞ്ഞത്. വമാ അബത്തലഹാ, ആ ലോകാവസാനം സംഭവിച്ചാൽ അതിനെ തുടർന്നുണ്ടാകുന്ന കാര്യങ്ങൾക്ക് വേണ്ടി എന്താണ് നീ തയ്യാറാക്കി വെച്ചിട്ടുള്ളത്? അല്ലാഹുവിന്റെ റസൂലേ, ഈ മനുഷ്യൻ പറയുകയാണ്, യാ റസൂലല്ലാഹ്, ഞാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്ന എന്റെ ഹൃദയത്തിലുള്ള ഒരേ ഒരു കാര്യം, എന്റെ ജീവിതത്തിലുള്ള ഒരേ ഒരു അമൽ അല്ലാഹുവിനോടും അവന്റെ റസൂലിനോടുമുള്ള ഇഷ്ടമാണ്. ഹുബ്ബുല്ലാഹി വറസൂലി. അതിനവിടുന്ന് പറഞ്ഞ മറുപടിയാണ്, അല്ലാഹുവിന്റെ ഹബീബ് കൊടുത്ത മറുപടിയാണ് സ്വഹാബികളെ സന്തോഷിപ്പിച്ചത്. എന്താ പറഞ്ഞത്? അന്ത മഅ മൻ അഹബബ്ത,
ആരെയാണോ നീ ഇഷ്ടപ്പെട്ടിട്ടുള്ളത് നീ അവരോടൊപ്പമാണ്. ഇനി എന്ന് ലോകാവസാനം സംഭവിച്ചാലും എന്ന് മഹ്ഷറിന്റെ ഭീതിതമായ ലോകം തുടങ്ങിയാലും എന്ന് സിറാത്തു പാലത്തിലൂടെയുള്ള നടത്തം ഒരുങ്ങിയാലും ഏത് ഘട്ടങ്ങൾ അന്ത്യദിനവുമായി ബന്ധപ്പെട്ടുണ്ടായാലും അന്ത നീ ആരെയാണോ ഇഷ്ടപ്പെട്ടിട്ടുള്ളത് നീ അവരോടൊപ്പമല്ലയോ, പിന്നെ എന്തിനാണ് നീ പേടിക്കുന്നത്? നീ എന്തിനാണ് ലോകാവസാനം എന്താണെന്ന് അന്വേഷിക്കുന്നത്? ഇത് റിപ്പോർട്ട് ചെയ്യുന്ന അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ജീവിതത്തിൽ ഞങ്ങൾ സന്തോഷിച്ച ഒട്ടനേകം രംഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഇതുപോലെ ഞങ്ങൾ സന്തോഷിച്ച മറ്റൊരു ദിനം ഉണ്ടായിട്ടില്ല. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത് കേട്ട ആ ദിവസം പോലെ ഞങ്ങൾ സന്തോഷിച്ച മറ്റൊരു ദിവസം ഉണ്ടായിട്ടില്ല. എന്താ കാര്യം? അള്ളാഹുവിന്റെ അടുക്കലേക്ക് സമർപ്പിക്കാൻ ഞങ്ങളുടെ അടുക്കൽ ഒട്ടനേകം നോമ്പുകളോ നിസ്കാരങ്ങളോ മറ്റു ഇബാദത്തുകളോ ഇല്ല. പക്ഷേ ഞങ്ങളെല്ലാവരും അള്ളാഹുവിന്റെ റസൂലിനെ ഇഷ്ടപ്പെടുന്നവരാണ്. ഞങ്ങൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെയും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെയും ഇഷ്ടപ്പെടുന്നവരാണ്. അതുകൊണ്ട് ഞങ്ങൾ സ്നേഹിക്കുന്നവരോടൊപ്പമാകുമല്ലോ അന്നേ ദിവസം ഞങ്ങൾ എന്ന പ്രതീക്ഷ കൊണ്ട് അന്ന് ഞങ്ങൾ വല്ലാതെ സന്തോഷിച്ചുവെന്ന് സയ്യിദുന അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് എന്താണ്? നല്ലവർ പ്രസക്തരാണ്. നമ്മളാ നല്ലവരെ പഠിച്ചിട്ട് നമ്മൾ നന്നാവുക. ഇനി ഞാൻ പറയാൻ പോകുന്ന രണ്ടാമത്തെ കാര്യം എന്താണ്? അപ്പൊ ഇവരൊക്കെ വെറും നല്ലവരാണ്. ഈ നല്ലവർ എന്നുള്ള വാക്ക്, സ്വാലിഹ് എന്ന വാക്ക് നമ്മളെ കുറിച്ചൊക്കെ വേണമെങ്കിൽ പറയാം. ഇയാളൊരു സ്വാലിഹായ മനുഷ്യനാണ്. പക്ഷേ ഒരു മുഅ്മിനായ മനുഷ്യനെ അള്ളാഹു ഏർപ്പെടുത്തിയ കാര്യം വെറും സ്വാലിഹായി നിൽക്കുക എന്നുള്ളത് മാത്രമല്ല, പിന്നെന്താവണം? മുസ്ലിഹാവണം. എന്ന് പറഞ്ഞാല് അവന്റെ നന്മ അവൻ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം. അതുകൊണ്ടാണ് മഹാനായ മുനവ്വർ ഷാ തങ്ങൾ അവറുകളൊക്കെ നമുക്കിടയിൽ എപ്പോഴും ജീവിക്കുന്നത്. അദ്ദേഹം നന്മ ജീവിതകാലത്ത് മാത്രമല്ല, ജീവിതത്തിന് ശേഷവും ആ നന്മ ഇങ്ങനെ പകർന്നു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരാള് സ്വയം നന്നായി, അങ്ങനെ നല്ലവനായി, ജമാഅത്തിൽ പങ്കെടുത്ത് നല്ല ഒരു മുഅ്മിനായ മനുഷ്യനായി ജീവിതകാലം കഴിച്ചു കൂട്ടുന്നതോടൊപ്പം ഒരു മുഅ്മിനായ മനുഷ്യൻ സ്വീകരിക്കേണ്ട ഒരു നിലപാട് എന്താണ്? മറ്റുള്ളവരെ നന്നാക്കുക. അത് ഓരോരുത്തർക്കും ഓരോ റേഞ്ചായിരിക്കും ഉണ്ടാവുക. ഏറ്റവും ചുരുങ്ങിയത് മക്കളെ നന്നാക്കാൻ കഴിയും. സ്വാലിഹായ ഒരു മനുഷ്യന് അവന്റെ മക്കളിലേക്ക് ആ നന്മ പകർന്നു കൊടുക്കാൻ കഴിയും. ഒരു ഭർത്താവിന് തന്റെ ഭാര്യക്ക് നന്മ പറഞ്ഞു കൊടുക്കാൻ കഴിയും, പകർന്നു കൊടുക്കാൻ കഴിയും. ഒരു ഉസ്താദിന് തന്റെ ശിഷ്യന്മാർക്ക് അത് പറഞ്ഞു കൊടുക്കാൻ കഴിയും. ഒരു നേതാവിന് തന്റെ അനുയായികളെ നന്നാക്കിയെടുക്കുവാൻ കഴിയും. ഇങ്ങനെ ഏതെല്ലാം മേഖലയുമായാണോ നമ്മൾ ബന്ധപ്പെടുന്നത് അവിടെയൊക്കെ നമ്മൾ സ്വയം നല്ലവരാവുകയും മറ്റുള്ളവരിലേക്ക് ആ നന്മ പകർന്നു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ മറഞ്ഞു കിടക്കുന്ന മഹാൻ ഉൾപ്പെടെയുള്ള എല്ലാ മഹാന്മാരിൽ നിന്നും നമ്മൾ സ്വീകരിക്കേണ്ട പാഠമെന്ന് പറയുന്നത്. എന്തുകൊണ്ട്? അത് അള്ളാഹു നബിമാരെ ഏൽപ്പിച്ച ദൗത്യമായിരുന്നു. നബിമാരുടെ പണി എന്തായിരുന്നു? എന്തായിരുന്നു? നമ്മൾ ഒറ്റ വാക്ക് പറയും, അള്ളാഹുവിലെ അള്ളാഹുവിന്റെ ദീന് പ്രബോധനം ചെയ്യാൻ എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? നന്നാക്കുക എന്നാണ് അതിന്റെ അർത്ഥം. അതുകൊണ്ടാണ് സയ്യിദുന ഹൂദ് നബി അലൈഹിസ്സലാം പ്രഖ്യാപിച്ചത്, ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. പഴയ കാലത്തുള്ള ഉസ്താദുമാർ അവരുടെ നസീഹത്ത് തുടങ്ങുന്നതിന് മുമ്പ് അത് പറയും. നബിമാര് തന്റെ അനുയായികളോട് ഓരോരുത്തരും പറഞ്ഞു, ഓരോ സമുദായത്തോടും അള്ളാഹുവിനെ കുറിച്ച് പരിചയപ്പെടുത്തുക മാത്രമല്ല, നിങ്ങൾ മറ്റുള്ളവരെ ആക്രമിക്കരുത്, നിങ്ങൾ വ്യഭിചരിക്കരുത്, നിങ്ങൾ മദ്യപാനം നടത്തരുത്,
നിങ്ങൾ മറ്റുള്ള ആളുകളെ പരിഹസിക്കരുത്, നിങ്ങൾ ജനങ്ങളെ ദ്രോഹിക്കരുത്, നിങ്ങൾ അളവിലും തൂക്കത്തിലും കൃത്രിമത്വം കാണിച്ച് നിങ്ങൾ മറ്റുള്ള ജനങ്ങൾക്കിടയിൽ വഞ്ചന കാണിക്കരുത്. ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊക്കെ അവർ സഹാബികൾ അവർ തങ്ങളുടെ ഓരോ പ്രവാചകന്മാരും, മുഹമ്മദുർ റസൂല് മാത്രമല്ല എല്ലാ പ്രവാചകന്മാരും എല്ലാ ദൂതന്മാരും അത് നിരന്തരമായിട്ട് തങ്ങളുടെ അനുയായികളോട് തങ്ങളുടെ സമൂഹത്തോട് പറഞ്ഞു. അപ്പൊ സമൂഹം എതിർക്കുമ്പോഴാണ് ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു, എന്നെ കൊണ്ട് കഴിയുന്ന നന്നാക്കളല്ലാതെ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, എന്നെ കൊണ്ട് എത്രയാണോ കഴിയുക നിങ്ങളോടത് പറഞ്ഞും നിങ്ങളെ പ്രേരിപ്പിച്ചും നിങ്ങളെ എത്ര മേൽ നന്നാക്കാൻ കഴിയുമോ അതല്ലാതെ നിങ്ങളിൽ നിന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു, ഇനി ഞാൻ നിങ്ങളെ നന്നാക്കി, ആ നന്നാവൽ നിങ്ങൾ സ്വീകരിച്ച് നിങ്ങൾ നല്ല മനുഷ്യന്മാരാവുകയാണെങ്കിൽ അല്ലാഹുവിന്റെ പ്രവാചകന്മാര് പറഞ്ഞ കാര്യമാണ്. തൗഫീഖി ഇല്ലാ ബില്ലാ, ആ അനുഗ്രഹം അല്ലാഹുവിന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ്. അവൻ നബിമാര് ചെയ്തിരുന്ന ഒരു ദൗത്യായിരുന്നു അത്. അത് ഭംഗിയായിട്ട് ചെയ്യാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എല്ലാരും ആമീൻ പറയും. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇന്ന് നമ്മൾ അതിനു വേണ്ടി ഇറങ്ങേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അല്ലാഹു തആല ഇങ്ങനെയുള്ള ദൗത്യം ഏൽപ്പിച്ചപ്പോൾ ഉദാഹരണം പറയാം. മഹാനായ സയ്യിദുനാ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ ഖാറൂൻ എന്ന് പറയുന്ന സമ്പന്നനുണ്ടായിരുന്നു. ഞാനിത് പറയുന്നത് വെറും മൂസ നബി മാത്രമാണോ ഈ ഉപദേശം നടത്തിയത്? അല്ല, അതെല്ലാവരും ചെയ്യേണ്ട സംഗതിയാണ്. എല്ലാവരും ഓരോ ഘട്ടത്തിൽ ഞാൻ സൂചിപ്പിച്ചല്ലോ, മക്കളോടാണെങ്കിൽ അങ്ങനെ, അയൽവാസികളോടാണെങ്കിൽ അങ്ങനെ, കൂട്ടുകാരോടാണെങ്കിൽ അങ്ങനെ, മറ്റുള്ളവരുടെ അടുക്കലുള്ള തിന്മ വിഭാടനം ചെയ്യാനും സ്വയം നന്നാവാനും മറ്റുള്ളവരെ നന്നാക്കാനുള്ള ഉത്തരവാദിത്തം ഉണ്ട് എന്നാ പറയുന്നത്. ഖാറൂൻ വലിയ സമ്പന്നനായിരുന്നു. ഇന്ന ഖാറൂന കാന മിൻ ഖൗമി മൂസാ ഫബഗാ അലൈഹിം വആതൈനാഹു മിനൽ കുനൂസി മാ ഇന്ന മഫാതിഹു ലതനൂ ബിൽ ഉസ്ബതി ഉലിൽ ഖുവ. ഖാറൂൻ എന്ന് പറയുന്നയാൾ മൂസാ നബിയുടെ സമൂഹത്തിൽപ്പെട്ടയാളായിരുന്നു. അല്ലാഹു തആല അവന് വലിയ കൂമ്പാരം കൊടുത്തു. സമ്പത്തിന്റെ, സ്വർണത്തിന്റെയും വെള്ളിയുടെയും കൂമ്പാരങ്ങളുടെ അധിപനായി മാറിയവൻ. ആട്ടിൻ പറ്റങ്ങളും ഒട്ടകക്കൂട്ടങ്ങളും ഈത്തപ്പന തോപ്പുകളും അവന്റെ സ്വന്തമായി. മലഞ്ചെരുവിൽ നിറഞ്ഞു നിൽക്കുന്ന ആട്ടിൻ പറ്റങ്ങൾ അവന്റേതായിരുന്നു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു മഹാനായ മൂസാ അലൈഹി സ്വലാത്തു വസ്സലാം അവനെ പല ഘട്ടങ്ങളിലും ഈ സമ്പത്തുമായി ബന്ധപ്പെട്ട നിർബന്ധ ബാധ്യതകളെ ഓർമ്മിപ്പിക്കുകയുണ്ടായി. അവനത് സ്വീകരിക്കുവാൻ തയ്യാറായില്ല. അല്ലാഹുവിന്റെ പ്രവാചകനായിരുന്ന മൂസാ നബിക്കെതിരെ ആരോപണങ്ങളുമായിട്ട് ഈ ഖാറൂൻ രംഗത്തിറങ്ങിയപ്പോൾ മൂസാ നബിയുടെ അനുയായികളിൽപ്പെട്ട, ഞാനീ സൂചിപ്പിച്ച നന്മ സ്വീകരിച്ചവരും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നവരുമായ നല്ല മനുഷ്യന്മാർ അവനോട് പറഞ്ഞ കാര്യം ഖുർആൻ പറയാം. അതൊന്നും പ്രസക്തമാണ്. എന്താ പറയുന്നത്? വബ്തഗി ഫീമാ ആതാകല്ലാഹു ദാറൽ ആഖിറ. ഖാറൂനെ, അല്ലാഹു നിനക്ക് നൽകിയ ഈ സമ്പത്ത് കൊണ്ട് നീ പരലോകത്തെ തേടണേ. എന്ന് പറഞ്ഞാല് ഇവിടെ നിന്ന് നിന്റെ ഈ സമ്പത്ത് നശിച്ചു പോകുന്നതാണ്. ഇവിടെ നിന്ന് നീ മരണപ്പെട്ട് കഴിഞ്ഞാൽ നിന്റെ സമ്പത്തിന്റെ ഒരൽപ്പം പോലും നിനക്ക് ഉപകാരപ്പെടുകയില്ല. പക്ഷേ നീ അതിൽ നിന്ന് സക്കാത്ത് കൊടുത്താൽ, നീ അതിൽ നിന്ന് പാവപ്പെട്ടവർക്ക് കൊടുത്താൽ, റബ്ബിന്റെ മാർഗത്തിൽ നീ ചെലവഴിച്ചു കഴിഞ്ഞാൽ പരലോകത്ത് നിനക്ക് വലിയ പ്രതിഫലമുണ്ടാകും. അതാണ് വബ്തഗി ഫീമാ ആതാകല്ലാഹു ദാറൽ ആഖിറ വലാ തൻസ നസീബക മിനദ്ദുനിയാ. ഈ ഭൗതികമായ ലോകത്ത് നിന്റെ സമ്പത്തിൽ നിന്ന് നിനക്കുള്ള ഓഹരിയെ നീ വിസ്മരിക്കുവാൻ പാടില്ല. ഭൗതികമായ ലോകത്ത് എത്രയാണ് നിനക്ക് ആ സമ്പത്തിൽ നിന്ന് കിട്ടുക, എന്താ നിനക്കതിൽ നിന്ന് ഉപയോഗിക്കാൻ കഴിയുക, അത് നീ മറക്കണ്ട കേട്ടോ. ആലോചിച്ച് നോക്കണം നമ്മൾ
എത്ര വലിയ സമ്പന്നനാണെങ്കിലും ആ സമ്പത്തിൽ നിന്ന് അവന് ഉപയോഗിക്കാൻ കഴിയുന്ന കുറച്ച് നസീബുണ്ട്. അത് മാത്രമേ അവന് കിട്ടുള്ളൂ ജീവിതകാലത്ത്. ഭക്ഷണം കഴിക്കുന്നത്, വസ്ത്രം ധരിക്കുന്നത്, വാച്ച് കെട്ടുന്നത്, അതുകൊണ്ട് ഉല്ലസിക്കുന്നത്, അത് നീ ആലോചിക്കണം, നീ മറക്കാൻ പാടില്ല. വഅഹ്സിൻ കമാ അഹ്സനല്ലാഹു ഇലൈക, അല്ലാഹു നിനക്ക് എത്ര നന്മ ചെയ്തു തന്നു കാറൂനെ, അതുപോലെ നീ അല്ലാഹുവിന് വേണ്ടിയും നന്മ ചെയ്യണം. വലാ തബ്ഗിൽ ഫസാദ ഫിൽ അർള്, ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഫ്സിദീൻ. ഈ ഭൂമിയിൽ നീ കുഴപ്പം ആഗ്രഹിക്കരുത്. നിശ്ചയമായും കുഴപ്പക്കാരെ അല്ലാഹു ഇഷ്ടപ്പെടുകയില്ല. സംഭവം ഞാൻ വിശദീകരിക്കേണ്ടതില്ല. അവസാനം എന്തുണ്ടായി? ഖാറൂൻ അംഗീകരിച്ചില്ലാതെ അവന്റെ സമ്പത്ത് ഉൾപ്പെടുന്ന അവന്റെ ഭവനത്തെയും ഈ ഭൂമിയിലേക്ക് നാം അങ്ങ് ആഴ്ത്തിക്കളഞ്ഞു. ഇത് പറഞ്ഞിട്ട് അല്ലാഹു പറയുന്ന ഒരു കാര്യമുണ്ട്, പരലോകമാകുന്ന ആ സ്വർഗീയ ഭവനമുണ്ടല്ലോ, സ്വർഗമാകുന്ന വീട് അത് അല്ലാഹു തആല നൽകുന്നത്. നജ്അലുഹ, ആ വീട് നാം നൽകുന്നത് ആർക്കാണെന്നറിയുമോ? ലില്ലദീന ലാ യുരീദൂന ഉലുവം ഫിൽ അർളി വലാ ഫസാദ, ഈ ഭൂമിയിൽ കുഴപ്പമോ ഈ ഭൂമിയിൽ അതിക്രമമോ ഒരിക്കലും ആഗ്രഹിക്കാത്തവർക്കാണ്. ഈ ഭൂമിയിൽ ഒരിക്കലും വലിയ അഹങ്കാരമോ കുഴപ്പമോ ആഗ്രഹിക്കാത്തവർക്കാണ്. ലാ യുരീദൂന ഫിൽ അർളി ഉലുവം വലാ ഫസാദ വൽ ആഖിബതു ലിൽ മുത്തഖീൻ, അന്തിമ വിജയം അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർക്കാണ്. വിഷയം എന്താണ്? ഖാറൂൻ എന്നയാൾ ധിക്കാരിയായപ്പോ, അവൻ അഹങ്കാരിയായപ്പോ, അവൻ തെമ്മാടിത്തം കാണിക്കാൻ തയ്യാറായപ്പോൾ അവനെ ഉപദേശിച്ച് നന്നാക്കുക എന്ന ഒരു ദൗത്യം അന്നത്തെ കാലഘട്ടത്തിലുള്ള ആ സമൂഹം ഏറ്റെടുത്തു. നമ്മളുടെ ചുറ്റുപാടുകൾ നമ്മളൊന്ന് കണ്ണോടിച്ചു നോക്കണം. എല്ലാവരും അങ്ങനെയുള്ള ചിന്താഗതിയിലേക്ക് അങ്ങോട്ട് പോയിരിക്കുകയാണ്. എന്ത്, ഉപദേശിക്കേണ്ടതില്ല, പറയേണ്ടതില്ല, ഞങ്ങള് ഞങ്ങളുടെ ഇഷ്ടമുള്ളതിനനുസരിച്ച് ജീവിക്കാൻ ഞങ്ങൾക്ക് അവസരമുണ്ട് എന്നിടത്താണ് ഇന്നത്തെ പുതിയ തലമുറ നിൽക്കുന്നത് അല്ലേ? എല്ലാവർക്കും ആവശ്യമുള്ളത് സ്വാതന്ത്ര്യമാണ്. എല്ലാവരും ആഗ്രഹിക്കുന്നത് സ്വാതന്ത്ര്യമാണ്. ഇന്നിപ്പോ നിയമങ്ങൾ അങ്ങനെ അടിച്ചേൽപ്പിക്കില്ല എന്നൊക്കെയുള്ള വാർത്തകൾ കണ്ടു. നമ്മൾ അതിന്റെ രാഷ്ട്രീയമോ അതിന്റെ മറ്റു കാര്യങ്ങളോ ചർച്ച ചെയ്യേണ്ട ആളുകളല്ല, അതല്ല പറയുന്നത്. പക്ഷേ നമ്മളുടെ സമൂഹത്തിൽ അങ്ങനെയുള്ള ഒരവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ആ ഒരു സന്ദർഭം? നിങ്ങൾ ഗൗരവത്തോടെ ആലോചിക്കേണ്ട കാര്യമാണ്. ജെൻഡർ ന്യൂട്രാലിറ്റി വന്നിട്ടില്ല നമ്മുടെ സമൂഹത്തിൽ, എന്നിട്ട് പോലും നമുക്കിടയിൽ നടക്കുന്ന അരാജകത്വങ്ങൾ എത്രയാണ്! എവിടേക്കാണ് നമ്മളുടെ ഉമ്മത്ത് പോകുന്നത്? ഓരോ ദിവസവും സമ്പത്തുണ്ടാക്കാൻ വേണ്ടി അല്ലാഹു നിഷിദ്ധമാക്കിയ മാർഗങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന വാർത്തകൾ നമ്മൾ കാണുന്നു. എങ്ങനെയാണെന്നറിയില്ല, ഓരോ ദിവസവും സ്വർണം ഇങ്ങനെ പിടികൂടുകയാണ്. 1 കോടിയുടെ സ്വർണം, 2 കോടിയുടെ സ്വർണം, എങ്ങനെയാണ് അല്ലാഹു അഅലം. എന്നിട്ട് അതിന്റെ പേരും ഊരും വായിക്കുമ്പോ വലിയ കൗതുകവും ലജ്ജയും തോന്നും. കാരണം അത് പിടിച്ച അവരാ ഗോൾഡ് എവിടെ വെച്ചിട്ടാണ് കൊണ്ടുവന്നത് എന്നുള്ളതാണ് നമ്മളെ വല്ലാതെ ലജ്ജിപ്പിക്കുന്ന കാര്യം. അതുമാത്രാണോ? ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി എത്രയെത്ര കൊലപാതകങ്ങൾ നടന്നു. ഇതൊക്കെ എന്ത് പറ്റി നമ്മളുടെ സമൂഹത്തിന്? നമ്മൾ ചിന്തിക്കണ്ടേ? സ്വർണം കൊണ്ടുവന്നവനെ പിടികൂടുന്നു, കൊണ്ടുവന്നവനെ കൊണ്ടുപോയി കൊല്ലുന്നു, ആ കൊണ്ടുവരുന്നവൻ വഞ്ചിച്ച് അത് മറ്റുള്ള ആളുകൾക്ക് കൊടുക്കുന്നു, അതിന്റെ പേരിൽ കശപിശയും തല്ലും മടിയും പിടിയൊക്കെ ഉണ്ടാവുന്നു. ഇങ്ങനെ രാജ്യം അനുവദിക്കണില്ല, ദീൻ അനുവദിക്കണില്ല, സമൂഹത്തിനൊരു താല്പര്യമില്ല. എല്ലാവരും താൻ എന്താണ് ഇച്ഛിക്കുന്നത് അതിനനുസരിച്ച് അങ്ങനെ ജീവിക്കുക. അത് കൊന്നിട്ടാണെങ്കിൽ അങ്ങനെ, ഉപദ്രവിച്ചിട്ടാണെങ്കിൽ അങ്ങനെ,
കയ്യും കാലും വെട്ടിയിട്ടാണെങ്കിൽ അങ്ങനെ സ്വർണ്ണക്കടത്ത് അത് ഇത് നഴുതുമില്ല. അതിനേക്കാളുപരിയായി നമ്മൾ മീഡിയകളിൽ കാണുന്നു ലഹരി പദാർത്ഥങ്ങളുടെ വിനിയോഗവും അതിന്റെ ക്രയവിക്രയങ്ങളും. ലജ്ജ തോന്നിപ്പോകും അതിലിങ്ങനെ പിടിക്കപ്പെട്ട്. 6 ഗ്രാം എന്നൊക്കെയാ പറയാ, ഓരോ ലഹരി പദാർത്ഥങ്ങളുടെ 2 ഗ്രാം, 6 ഗ്രാം, 2 കിലോ, 5 കിലോ. നമ്മളുടെ കൗമ മാത്രല്ല, എല്ലാവരും ഉണ്ട്. പക്ഷേ എങ്ങനെ, എന്തിന്, എവിടെ വെച്ച്, ആർക്ക് വേണ്ടി, എന്താണ് ഈ തലമുറ ഈ രീതിയിൽ ചിന്തിക്കുന്നത്? നമ്മൾ വാർത്തകളിലും മറ്റും കാണുന്നത് ഒന്നോ രണ്ടോ ആയിരിക്കും, പക്ഷേ നമുക്കിടയിൽ അറിഞ്ഞോ അറിയാതെയോ അതൊക്കെ ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിലാണ് എല്ലാറ്റിനും പുറമെ ഇനി ന്യൂട്രലായിട്ട് നടക്കണം എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? നിഷ്പക്ഷരായിട്ട് നമ്മളുടെ കുട്ടികൾ ജീവിക്കണം. എങ്ങനെ? സ്കൂളുകളിൽ പോയാൽ അവർ ഇപ്പോൾ ഒരു പക്ഷേ നമുക്കത് അത്ര പ്രയാസമായി തോന്നില്ല, താൽക്കാലികമായിട്ട് ഒഴിവാക്കി എന്ന് കേൾക്കുന്നുണ്ട്. പാൻ്റ് ഇടുക, വസ്ത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുക, ആൺകുട്ടി ധരിക്കുന്ന അതേ വസ്ത്രം പെൺകുട്ടി ധരിക്കുക, അതിലൊരു അനീതി ഉണ്ടത് വേറെ കാര്യം. അങ്ങനെ ധരിച്ചിട്ട് എല്ലാവരും അവിടെ 1-ൽ നിന്നും 2-ൽ നിന്നും മെടകലർത്തിയിരുന്ന്, 5-ൽ നിന്നും 6-ൽ നിന്നും SLC കഴിഞ്ഞ്, +2 കഴിഞ്ഞ്, അങ്ങനെ ആ തലമുറക്ക് ആൺകുട്ടിയുടെയും പെൺകുട്ടിയുടെയും വ്യത്യാസം അറിയില്ല എന്നുള്ളതല്ല, ഞങ്ങൾ എന്താണ് എന്നുള്ള തങ്ങളുടെ സ്വത്വത്തെ കുറിച്ച് അറിയാത്ത ഒരവസ്ഥയിലേക്ക് തലമുറ എത്തുക എന്ന് പറഞ്ഞാൽ പിന്നെ എന്തായിരിക്കും അതിന്റെ അവസ്ഥ? എന്താണ് ഇതിന്റെ ലക്ഷ്യം? അരാജകത്വം. ഇവിടെ ഇതാ നമ്മളിരിക്കുമ്പോൾ ഈ സദസ്സിലുള്ള സ്ത്രീകൾക്ക് വേണ്ടിയിട്ടൊരു പ്രത്യേകമായ ഭാഗം സജ്ജീകരിച്ചിരിക്കുന്നു. അതിപ്പോ ഒരാള് വന്ന് ചോദിക്കുകയാണ്, എന്താ അവിടെ സ്ത്രീകൾ ഇതിന്റെ ഇടയിൽ വന്നിരുന്ന, എന്താ കുഴപ്പം? നമുക്കും ചോദിക്കാനുണ്ട്, എന്തിനാണ് ബസ്സിൽ അവർക്ക് വേണ്ടി പ്രത്യേകമായി സീറ്റുകൾ ഈ 21-ാം നൂറ്റാണ്ടിലും റിസർവ് ചെയ്ത് വെച്ചിരിക്കുന്നത്? എന്തിനാണത്? എന്തിനാണ് അവർക്ക് വേണ്ടി പ്രത്യേകമായ ടോയ്ലറ്റുകൾ? ഏറ്റവും നമ്മൾ നിസ്സാരമായി പറയുന്ന, നമ്മളൊരു പക്ഷേ വളരെ സിമ്പിളായി ചിന്തിക്കുന്ന പെട്രോൾ പമ്പുകളിൽ പോലും എന്തിനാണ് ലേഡീസും ജെന്റ്സും പ്രത്യേകമായ ടോയ്ലറ്റുകൾ? എന്തിനാണ്? എല്ലാവർക്കും അറിയാം ഇതിലുള്ള വ്യത്യാസം എന്താണ്, ഇതിലുള്ള മാറ്റങ്ങൾ എന്താണ്. പക്ഷെ അത് ഉൾക്കൊള്ളാൻ തയ്യാറാവില്ല. പിന്നെ ചിന്തിക്കേണ്ടതും ആലോചിക്കേണ്ടതും എന്താണ്, ഈ തലമുറ ഇങ്ങനെ വളർന്ന് വളർന്ന് അവർക്ക് കല്യാണപ്രായം എത്തുമ്പോൾ രക്ഷിതാക്കൾ അവർക്ക് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്ന സമ്പ്രദായം ഇവിടെ നിന്നില്ലാതെയാവണം. പെൺകുട്ടിക്കാരെയാണോ താല്പര്യമുള്ളത്? അതൊന്നോ രണ്ടോ നമുക്കിടയിൽ ഒരു പക്ഷേ നടക്കുമ്പോൾ നമ്മൾ വല്ലാതെ സങ്കടപ്പെടും. ഇതങ്ങനെയല്ല, ഒന്നോ രണ്ടോ അല്ല, എല്ലാവരും അങ്ങനെ. ഇനി ഒരാൾക്ക് സ്വന്തം ജെൻഡറിൽപ്പെട്ട ഒരാളോടാണോ താല്പര്യമുള്ളത്, അതും അവർക്കാകാം ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാം. ഈ കുടുംബ വ്യവസ്ഥിതി ഇവിടെ നിന്ന് പാടെയില്ലാതെയായി പോകണം. അമേരിക്കയെ പോലെ, പാശ്ചാത്യൻ ലോകത്തുള്ള പലരെയും പോലെ കുടുംബം എന്ന് പറയുന്ന സംവിധാനമേ വേണ്ട. ഉമ്മ എന്ന് പറയുന്നയാൾ ജന്മം നൽകാൻ വേണ്ടി നിയുക്തയായ ഒരാൾ എന്നതിനപ്പുറം സ്നേഹമോ ബന്ധമോ ഈ ലോകത്ത് പരിഗണിക്കപ്പെടേണ്ടതില്ല. അവനവന്റെ ജീവിതം, അവനവന്റെ ആസ്വാദനം, അവനവന്റെ ലോകം. സ്വാതന്ത്ര്യം, ലിബറലിസം ഈ രൂപത്തിൽ ജീവിതത്തിന്റെ ഒരു പുതിയ കവാടം ഇങ്ങനെ തുറക്കുമ്പോ അരാജകത്വങ്ങൾ വർദ്ധിക്കാനും സമൂഹത്തിൽ ഒരുപാട് തിന്മകൾ വർദ്ധിക്കാനും കാരണമാകുന്ന ഈ കാലഘട്ടത്തിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ ജാഗ്രതയോടുകൂടെ ഇരിക്കേണ്ട കാലമാണ്. അവിടെയാണ് ഞാൻ പറയുന്നതിന്റെ പ്രസക്തി. നമ്മൾ വെറും നല്ലവരായാൽ പോരാ, നമ്മൾ മറ്റുള്ളവരിലേക്ക് നന്മകൾ എത്തിക്കുന്നവരും കൂടിയാകണം എന്നുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ കാന റബ്ബുക ലിയുഹ്ലികൽ ഖുറാ ബിസുൽമിൻ വഅഹ്ലുഹാ മുസ്ലിഹൂൻ. അല്ലാഹു പറയുന്നൊരു ആയത്ത് നിങ്ങൾ കേട്ടോളൂ. പടച്ചവൻ പറയാണ്, നന്മ ചെയ്യുന്നവരായിരിക്കെ ഒരു നാട്ടുകാരെ ഒരിക്കലും അന്യായമായി നശിപ്പിക്കുന്ന പതിവ് താങ്കളുടെ രക്ഷിതാവായ അല്ലാഹുവിനില്ല. വഅഹ്ലുഹാ സ്വാലിഹൂൻ, അവര് നല്ലവരായിരിക്കെ എന്നല്ല, വഅഹ്ലുഹാ മുസ്ലിഹൂൻ. അല്ലാഹു നശിപ്പിച്ചില്ലേ? അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ്. ആദ് സമുദായത്തെ ഇറമദാത്തിൽ ഇമാദിൽ ലതീലം യുഖ്ലഖ് മിസ്ലുഹാ ഫിൽ ബിലാദ്.
വസമൂദല്ലദീന ജാബു സഖ്റ ബിൽ വാദ് വഫിർഔന ദിൽ ഔതാദിൽ ലദീന തഗൗ ഫിൽ ബിലാദ് ഫഅക്സറു ഫീഹൽ ഫസാദ് ഫസബ്ബ അലൈഹിം റബ്ബുക സൗത അദാബ്. പാറകൾ തുരന്നുണ്ടാക്കി വീടുകൾ ഉണ്ടാക്കിയിരുന്ന സമൂദ് ഗോത്രത്തെ അല്ലാഹു നശിപ്പിച്ചു. വലിയ ഗോപുരങ്ങൾ പോലെ വീടുകൾ ഉണ്ടാക്കിയിരുന്ന ആദ് ഗോത്രത്തെ അല്ലാഹു തആല ഇല്ലാതെയാക്കി. ഫറോവയെയും മറ്റും അല്ലാഹു തആല ഈ ലോകത്തു നിന്ന് നിഷ്കാസനം ചെയ്തു എന്നെല്ലാം സൂചിപ്പിക്കുകയാണ്. അതൊന്നും ബിദുൽമിൻ അന്യായമായിട്ടല്ല, പടച്ചോൻ അങ്ങനെ അന്യായമായിട്ടും ചെയ്യൂല. അഹ്ലുഹ മുസ്ലിഹൂൻ. അതുകൊണ്ടാണ് ആ ഇസ്ലാഹ്, ആ നന്മ നമുക്കിടയിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ് അള്ളാഹുവിന്റെ ആ ഭീകരമായ ശിക്ഷകൾ കൊണ്ടൊന്നും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ പരീക്ഷിക്കാത്തത്. അള്ളാഹു തആല കാത്തു രക്ഷിക്കട്ടെ. നിങ്ങളെല്ലാരും ഒന്ന് ആമീൻ പറയൂ. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. റഹ്മാനായ റബ്ബിന്റെ പരീക്ഷണങ്ങൾ അത് വല്ലാതെ ആ രൂപത്തിലായിരിക്കും വരുന്നത്. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഗൗരവത്തോടെ നിങ്ങൾ ചിന്തിക്കണം. അത് മറ്റൊരു വിഷയമാക്കി പറയേണ്ട സംഗതിയാണ്. നമ്മളുടെ മക്കളിൽ, നമ്മളുടെ പേരക്കുട്ടികളിൽ, എല്ലായിടങ്ങളിലും റഹ്മാനായ റബ്ബിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണോ, ദീനിനെതിരായിട്ടുള്ള കാര്യങ്ങളാണോ, അതവരോട് അവരുടെ മാനസികാവസ്ഥക്ക് അനുയോജ്യമാകുന്ന രീതിയിൽ നമ്മൾ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും പറയേണ്ട ഓരോ ഘട്ടത്തിലും അത് പറഞ്ഞിട്ടില്ല എങ്കിൽ അവരെ കൊണ്ട് കണ്ണീര് കുടിക്കുന്ന കാലം വിദൂരമല്ല, അതൊരിക്കലും വല്ലാത്ത വിദൂരത്തല്ല. അവരിൽ നിന്ന് അതിക്രമങ്ങൾ ഉണ്ടാകുന്ന കാലം വിദൂരമല്ല. ഓരോന്ന് കേൾക്കുമ്പോ ഈ ലഹരിയുടെയും ഈ ഒരടിമത്തത്തിന്റെയും മനസ്സ് കേവലം അവനെ മാത്രമല്ല നശിപ്പിക്കുന്നത്, മറ്റുള്ളവരെ കൂടിയാണ്. അടിച്ചെന്ന് കൊല്ലുകയാണ്. എന്തിനാ കാരണം? എന്തിനാ കൊല്ലുന്നത്? എന്താ വിഷയം? നമ്മളുടെ തൊട്ടടുക്കൽ ഒരു പെൺകുട്ടി ഗർഭിണിയായ പ്രസവിച്ച് ഏതാനും 19 വയസ്സെങ്ങാണ്ടേ ആയിട്ടുള്ളൂ. ആ തളിക്കുളത്ത് അള്ളാഹുവയാണ് കൊല്ലുകയാണ്. ഓരോന്നും ഓരോ വാർത്തകളും അങ്ങനെയാണ്. ഞാൻ ഓരോ വാർത്തകളിലേക്കും കിടക്കുകയല്ല. കണ്ണീര് കുടിക്കേണ്ടി വരും. നമ്മൾ അതിന്റെയൊക്കെ പിന്നാലെ പോയിട്ട് അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ പ്രത്യേകിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം, ഈ ലോകത്തിന്ന് പുതിയ തലമുറക്ക് പ്രത്യേകിച്ച് പ്രായപൂർത്തിയുടെ പേരിൽ വലിയ സമാധാനം കിട്ടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ഇന്ന് കുട്ടികളടിക്കാനോ ഉപദ്രവിക്കാനോ അവരെ പ്രയാസപ്പെടുത്താനോ ഒരിക്കലും പാടില്ലാത്തൊരു കാലഘട്ടത്തിലല്ലേ നമ്മൾ ജീവിക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് കുട്ടികളെ നന്നായിട്ട് അടിക്കണോ ഉപദ്രവിക്കണം എന്നല്ല. കുട്ടികൾക്ക് പ്രയാസമുണ്ടാകുന്ന രീതിയിൽ അവരുടെ തിന്മകളെപ്പോലും വിപാടനം ചെയ്യാൻ അവകാശമില്ല. പഴയ കാലത്തുള്ള അധ്യാപകന്മാരെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. നമ്മളുടെയൊക്കെ, നമ്മളെയൊക്കെ മദ്രസ്സിൽ പഠിപ്പിച്ച, നമ്മളെ സ്കൂളിൽ പഠിപ്പിച്ച അധ്യാപകന്മാരെ, അധ്യാപികമാരെ നമുക്ക് വലിയ ഭയമായിരുന്നു, ബഹുമാനമായിരുന്നു. ഇന്നും അവരോട് നമുക്ക് വലിയ സ്നേഹമാണ്. അവരൊക്കെ ആയിരുന്നു ശരിക്കുള്ള അധ്യാപകന്മാർ. നമ്മളൊന്നും സത്യത്തിൽ നമ്മളുടെ ഒന്നും ആ പ്രായത്തിൽ, നമ്മളുടെ എന്ന് പറഞ്ഞാൽ ഇത് സാമാന്യമായിട്ട് പറയണം, ഇരിക്കുന്ന എല്ലാവരും കൂടെ കൂടിയിട്ടാണ് നമ്മൾ എന്ന് പറയുന്നത്. എന്റെ പ്രായത്തിലുള്ളവരെ മാത്രം കൂട്ടണ്ട, നമ്മളെല്ലാവരും. നമ്മളുടെ ഒന്നും ആ പ്രായത്തിൽ കൂടുതൽ ഇന്നത്തെ മക്കൾ പഠിക്കുന്നത് പോലെ പഠിക്കാനുള്ള വിപുലമായ സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നോ? ഇന്നത്തെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലെ ടെക്സ്റ്റുകളും പുസ്തകങ്ങളും കണ്ടാലും നമ്മൾ പഠിച്ചിരുന്ന കാലത്തുള്ളത് വളരെ കുറവായിരുന്നില്ലേ? പക്ഷെ ആ കാര്യങ്ങൾ നമ്മളുടെ മനസ്സിൽ എങ്ങനെ പതിഞ്ഞു? എങ്ങനെയത് പതിഞ്ഞു എന്ന് ചോദിച്ചാൽ അതാ അധ്യാപകന്മാരുടെ ശ്രമമായിരുന്നു. അവരുടെ ആ അധ്യാപന ശൈലി. അതുകൊണ്ട് അധ്യാപകൻ അതിലൂടെ വരികയാണെന്നുണ്ടെങ്കിൽ, ഉസ്താദ് അതിലൂടെ വരികയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾ ചിലപ്പോൾ ഇതിലൂടെ പായും. ഇന്നത്തെ തലമുറയോട് പറയണ എന്താണ്? പായണ്ടെന്ന് മാത്രമല്ല, അങ്ങനെ പേടിക്കണ്ട, ബഹുമാനിക്കണ്ട. അയാൾ അയാളുടെ ഡ്യൂട്ടി ചെയ്യുന്ന ഒരാൾ മാത്രമാണ്. അന്നത്തെ കാലഘട്ടത്തിൽ മദ്രസയിലൊക്കെ പഠിക്കുന്ന നമ്മളൊക്കെ ദീനുമായി ബന്ധപ്പെട്ട ആളുകളാണല്ലോ. നമ്മളുടെ ഇടയിൽ മദ്രസയിലല്ലാത്ത സമയത്തും എന്തെങ്കിലും തിന്മയോ അരുതായ്മയോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ, അത് മദ്രസയിലെ ഉസ്താദ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതിന്റെ പേരിൽ ആ ഉസ്താദിന് നമ്മളെയൊക്കെ ശാസിക്കാനും വേണമെങ്കിൽ ശിക്ഷിക്കാനും അവകാശം ഉണ്ടായിരുന്നു. പടച്ചോൻ, ഇതൊക്കെ എൻ്റെ നാട്ടിൽ മാത്രം ഉണ്ടായ സംഭവമാണല്ലേ? നമ്മളുടെയൊക്കെ ഒരു പഴയ കാലം അങ്ങനെയല്ലേ?
നമ്മൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്ത്, എന്തെങ്കിലും ഒരു തെറ്റ് എന്ന് പറഞ്ഞാൽ വലിയ ഭീകരമായ തെറ്റൊന്നും ആവില്ല. അത് ഉസ്താദ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഉസ്താദിന്റെ കയ്യിൽ കണ്ടിട്ടുണ്ടെങ്കിൽ, ഉസ്താദിന്റെ കണ്ണിൽ പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഉസ്താദിനോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വെട്ടുമോ? അത് ഉസ്താദ് അറിയരുത്, നമുക്കുണ്ടാവും. ഇന്നോ? ഇന്ന് അധ്യാപകനാ ടെക്സ്റ്റ് പുസ്തകങ്ങളിലുള്ളത് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതിലപ്പുറം ആ കുട്ടികൾ ഉപദേശിക്കാൻ പാടില്ല, ശാസിക്കാൻ പാടില്ല. അവർ വഴിതെറ്റിപ്പോവുകയാണെങ്കിൽ അതിനെക്കുറിച്ച് അവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അവരെ ശാസിച്ചിട്ടുണ്ടെങ്കിൽ, അവർ വേറെ ഏതെങ്കിലും രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ, അതിന്റെ പേരിൽ അധ്യാപകർ പ്രയാസപ്പെടുകയാണ്. മദ്രസകളിലൊക്കെ ഉള്ള സമ്പ്രദായങ്ങൾ കേവലം ഒരു അനിവാര്യത കൊണ്ട് പഠിക്കുക എന്നതിനപ്പുറം അവരുടെ ഹൃദയങ്ങളിലേക്ക് ആ തർബിയത്ത് ചെല്ലാൻ കഴിയാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. വല്ലാതെ ജാഗ്രതപ്പെടേണ്ട സന്ദർഭമാണ്, അള്ളാഹുവിനോട് കാവൽ തേടേണ്ട സന്ദർഭമാണ്, വല്ലാതെ നമ്മൾ ഭയപ്പെടേണ്ട സന്ദർഭമാണ്. ഒരു വലിയ ഒരു വിഷയം, വലിയ വിഷയം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോ ആ വിഷയം സദസ്സിന്റെ മുമ്പിൽ പറയുന്നില്ല. ഒരു ഭീകരമായിരിക്കുന്ന ഒരു കുറ്റത്തിന് എനിക്ക് പരിചയത്തിലുള്ള, എൻ്റെ പരിചയത്തിലുള്ള ഒരു 16 വയസ്സുള്ള 3 കുട്ടികൾ പിടിക്കപ്പെട്ടു. ആ വിഷയം ഞാനിവിടെ പറയുന്നില്ല. അങ്ങനെ അവരെ കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിരിക്കുന്ന ആളുകൾ പിന്നെ ആ വിഷയം എന്നോട് പറയാണ്, അവർ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോ എന്തൊരു സ്നേഹത്തോടെയാണ് ആ പോലീസുകാരോട് സംസാരിക്കുന്നത്. അപ്പൊ പോലീസുകാർക്കുള്ള ട്രെയിനിങ് എങ്ങനെയാണ്? ഇവര് പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണ്, അതുകൊണ്ട് ഇവരുടെ മനസ്സിനൊരു വിഷമം ഉണ്ടാകുന്ന രീതിയിൽ, സങ്കടം ഉണ്ടാകുന്ന രീതിയിൽ ഒരിക്കലും ഒരാളും ഇവരോട് സംസാരിക്കാൻ പാടില്ല. അവസാനം ഈ കൊണ്ടുപോയവരോട് പറഞ്ഞു, ഈ കുട്ടികളുടെ മനസ്സിലൊരു സമ്മർദ്ദമോ ഒരു വിഷമമോ അവർക്ക് എന്തെങ്കിലും ഒരു ഭീഷണിയോ വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്കെതിരായിട്ടുള്ള ഒരു ആക്ഷൻ എടുക്കേണ്ട കാര്യമായിട്ട് മാറുമെന്ന് പറഞ്ഞു. പിന്നെന്തുണ്ടായി? ആ കുട്ടികൾ ആ വിഷയം അങ്ങനെ ഒരു സംഗതിയേ ചെയ്യാത്തതുപോലെ, ഒരുപക്ഷെ അതിന്റെ ഒരു മനഃശാസ്ത്രപരമായിട്ട് ആ കുട്ടികൾക്ക് ഒരു ഭയമില്ലാത്ത രീതിയിൽ, എന്നാൽ അതിൽ നിന്ന് പിന്തിരിയാനുള്ള, അങ്ങനെ ഇനി ഭാവിയിൽ ചെയ്യാനുള്ള, ഭാവിയിൽ അവർ നന്മ ചെയ്യാനുള്ള കാര്യങ്ങളിലേക്ക് അവർ എത്തിക്കാനുള്ള മനഃശാസ്ത്രപരമായ സമീപനങ്ങളുണ്ട്. പക്ഷെ ഇവിടെ നടക്കുന്നത് അതല്ല. നിങ്ങൾ കേട്ടിരുന്നില്ലേ, ഡൽഹിയിൽ പാവപ്പെട്ട ഒരു പെൺകുട്ടിയെ, നിർഭയ എന്ന് പേരിട്ട ഒരു പെൺകുട്ടിയെ പിച്ചി ചീന്തിയപ്പോ അതിലേറ്റവും മൃഗീയമായിട്ട് ആ കുട്ടിയെ ആക്രമിച്ചയാള് പ്രായപൂർത്തിയാവാത്ത കുട്ടിയായിരുന്നു. അതിന്റെ പേര് രക്ഷപ്പെട്ടു, അവനെ വെറുതെ വിട്ടു. അവന്റെ പേരോ അഡ്രസ്സോ അവന്റെ മുഖമോ സമൂഹത്തിന് മുമ്പിൽ വന്നില്ല. ഞാനത് വരണം, അല്ലെങ്കിൽ അങ്ങനെ കുട്ടികളൊക്കെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആകെ പബ്ലിസിറ്റി ആകണം എന്നുള്ള വിവരം പറയാനല്ല ഇവിടെ പറയുന്നത്. ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യം എന്താണ്? നമ്മളുടെ ഒരു 10ഓ 15ഓ നമ്മളുടെയൊക്കെ ഒരു ചെറുപ്പകാലത്ത് ഉണ്ടായിരുന്നതുപോലെ ശാസിക്കാനും ഉപദേശിക്കാനും നമുക്കിടയിൽ അങ്ങനെ നന്നാക്കിയെടുക്കാനും ഇസ്ലാഹ് ചെയ്യാനുള്ള ഒരു അവസരമില്ലാതെയായി മാറിയിരിക്കുന്ന ഘട്ടത്തിൽ അത് ചെയ്യേണ്ട ആളുകൾ ആരാണ്? രക്ഷിതാവാണ്, ഉമ്മയാണ്, കഴിയാവുന്നവരാണ്. അത് ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ പിന്നെ ഒരാൾക്കും അവരെ ശ്രദ്ധിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. മഹദിയായ സൈനബ് ബിന്തു ജഹ്ഷ് റളിയല്ലാഹു അൻഹ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയതമയാണ്. അവര് പറയാണ്, ഒരവസരത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളുടെ അടുക്കലേക്ക് വന്നു. നബിയുടെ മുഖമാകെ വിവർണമായിരുന്നു. അവിടുന്ന് എന്തോ സ്വപ്നം കണ്ടതായോ അതല്ലെങ്കിൽ അവിടുത്തേക്ക് എന്തെങ്കിലും വഹയി വന്നതായോ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി ഞങ്ങളോട് പറയുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് വൈലുല്ലിൽ അറബി മിൻ ശർരിൻ ഖദിഖ്തറബ്. അറബികൾക്ക് തന്നെയാണ് നാശം, വലിയ ഒരു വിപത്തിത അറബികളിലേക്ക് അടുത്തിരിക്കുന്നു. അപ്പൊ അവരെല്ലാവരും ഇങ്ങനെ അത്ഭുതപ്പെടുമ്പോ റസൂലുള്ള പറയാണ്, ഫുതിഹൽ യൗമ മിൻ റദ്മി യജൂജ വ മജൂജ് മിസ്ലു ഹാദിഹി. യജൂജ് മജൂജിനെ അല്ലാഹു ബന്ധിപ്പിച്ചിരിക്കുന്ന ആ വലിയ ബന്ധനമുണ്ടല്ലോ, ആ ബന്ധനത്തിൽ ഇതുപോലൊരു വിടവ് പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ആ വിടവ് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ആ വിടവിലൂടെ യജൂജ് മജൂജ് വരാൻ പോകുന്നു. ഇവിടെ ഇതാ വലിയ കുഴപ്പങ്ങൾ വരാൻ പോകുന്നു. അള്ളാഹുവിന്റെ റസൂലിനോട് സ്വഹാബികൾ ചോദിക്കുന്നു, യാ റസൂലല്ലാ, അന്നേ ദിവസം യജൂജ് മജൂജ് ഒക്കെ വരുമ്പോ, ഇതുപോലെയുള്ള കുഴപ്പങ്ങൾ ഉണ്ടാകുമ്പോ,
ഞങ്ങൾ അങ്ങ് ആകെ നശിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമോ? ഞങ്ങളിലൊക്കെ ഞങ്ങളിൽ നല്ല ആളുകൾ കുറെയുണ്ടല്ലോ, ഞങ്ങളിൽ നന്മ ചെയ്യുന്ന കുറെ ആളുകൾ ഉണ്ടല്ലോ, എങ്ങനെയാണ് ഞങ്ങൾ നശിക്കുക, എങ്ങനെയാണ് ഞങ്ങൾ ഇല്ലാതെയാവുക? അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, അതെ, അവരെല്ലാവരെയും അല്ലാഹു നശിപ്പിക്കാൻ തീരുമാനിക്കുന്നത് ഇതാ കസുറ ഫീഹിമുൽ ഖുബ്സൂ, അവർക്കിടയിൽ അരാജകത്വങ്ങൾ വർദ്ധിക്കുമ്പോഴാണ്, തിന്മകൾ വർദ്ധിക്കുമ്പോഴാണ്, നന്മകളുമായി യാതൊരു ബന്ധവുമില്ലാതെ തിന്മകളും വേണ്ടാവൃത്തികളും ആ സമൂഹത്തിൽ വർദ്ധിക്കുമ്പോൾ അല്ലാഹുവിന്റെ ശിക്ഷകൾ അവർക്കിടയിൽ വ്യാപകമാകുമെന്ന് ആദരവായ സയ്യിദുനാ വ നബിയുനാ വ ഹബീബുനാ മുഹമ്മദ് മുസ്തഫ, എല്ലാവരും ഒന്ന് ഉറക്കെ സ്വലാത്ത് ചൊല്ലൂ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമ്മളെയൊക്കെ നന്നാക്കി തരട്ടെ, അല്ലാഹു നമ്മളെയൊക്കെ സ്വാലിഹീങ്ങളാക്കട്ടെ, അല്ലാഹു നമ്മയൊക്കെ മറ്റുള്ളവരിലേക്ക് നന്മ എത്തിക്കുന്ന ആളുകളിൽ അല്ലാഹുവേ ഞങ്ങളെ എല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. ആമീന യാ റബ്ബൽ ആലമീൻ. നിനക്ക് ഉറക്കം വരുന്നുണ്ടോ? സമയം കുറേയായി, കുറച്ച് സമയം കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട തങ്ങൾ വരും, ദുആ ചെയ്യും. നമുക്കൊന്ന് എഴുന്നേറ്റ് നിന്നിട്ട് ഒരു ചെറിയ സ്വലാത്തൊക്കെ ചൊല്ലിയാൽ എല്ലാം ഒന്നും ആവേശത്തോടു കൂടെ കുറച്ച് കാര്യങ്ങൾ വീണ്ടും കൂടെ പറയാം ഇൻഷാല്ലാ. നമ്മളെല്ലാവരും എഴുന്നേറ്റ് നോക്കി എല്ലാവരും ബിസ്മില്ലാഹിറസൂലില്ല وكل مجاهد لله واهل البدر يا الله صلاة الله ഉറക്ക് അശ്രദ്ധ പോയ ആളുകൾക്കൊക്കെ അവിടെ ഇരിക്കാവുന്നത്, അല്ലാത്തവർ നിൽക്കണം എന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. ഉറക്ക് പോവാത്തവരുണ്ടെങ്കിലേ അൽഹംദുലില്ലാ. പിന്നെ എല്ലാ വർഷവും ഇവിടെ വരുമ്പോൾ നിങ്ങളുടെയൊക്കെ ഉറക്ക് പെട്ടെന്ന് തന്നെ പോകും എന്നുള്ളത് അറിയാം. ഇന്നിപ്പോൾ വലിയ ഉറക്കമൊന്നും ഉണ്ടാവില്ല. ബഹുമാനപ്പെട്ട തങ്ങള് സയ്യിദ് നജ്മുദ്ദീൻ പൂക്കോയ തങ്ങള് ചെറുപ്പക്കാരനാണെങ്കിലും ഒട്ടനേകം ദുആക്ക് നേതൃത്വം നൽകുന്ന മഹൽ വ്യക്തിത്വത്തിന്റെ ഉടമയാണ് അദ്ദേഹം. ഇവിടെ ദുആ ചെയ്യാൻ വേണ്ടി വരും. അപ്പൊ അതിന്റെ മുമ്പ് ബക്കറ്റ് ഇവിടെ ഉണ്ടോ? ബക്കറ്റ് ഉണ്ടോ? ബക്കറ്റ് ഇൻഷാല്ലാ. അപ്പൊ ആ ബക്കറ്റുമായിട്ട് രണ്ട് ബക്കറ്റ് ഉണ്ട്, അതിൽ ആരുടെയാണ് കൂടുതലുള്ളത് എന്ന് വേണമെങ്കിൽ പരിശോധിക്കാവുന്നതാണ്. ഒരു ബക്കറ്റ് സഹോദരിമാർക്കും കൊടുക്കുക, ഒരു ബക്കറ്റ് സഹോദരന്മാർക്കും. അല്ലാഹുവേ എന്ത് ഹലാലായ നിയ്യത്തുകളോടെയാണോ ആ ബക്കറ്റിലേക്ക് അവർ സ്വദഖ ചെയ്യുന്നത്, ആ സ്വദഖകൾ നീ സ്വീകരിക്കണേ തമ്പുരാനെ. എല്ലാവരും ഒന്നാമയും പറയും നല്ല ഒരു സ്വദഖ. എല്ലാവരും ഒന്നാമയും പറയും നല്ല ഒരു സ്വദഖ. നിങ്ങൾ എല്ലാവരും ഉണ്ണം, അല്ലാഹുവേ ആ സ്വദഖകൾ നീ കബൂലാക്കണേ തമ്പുരാനെ. ഓരോരുത്തർക്ക് ഈശയെന്ന് എടുക്കുന്നത് എത്രയാണെന്ന് അപ്പുറത്തും പുറത്തു നിന്നുള്ള ആളുകൾ നോക്കണ്ട, അവനാ മാത്രം നോക്കിയാൽ മതി. അത് 500 ആകാം, 1000 ആകാം, 2000 ആകാം, നിങ്ങൾ എത്ര കൊടുത്താലും അത് കൂടൂല. പഠിച്ചോനെ ഈ മുഅ്മിനീങ്ങൾ എല്ലാ വർഷവും ആ സഹോദരിമാരുടെ അടുക്കലൂടെ ഒരു കുട്ടി ആരെങ്കിലും ഒന്ന് ഇങ്ങനെ കൊണ്ടുപോയാൽ മതി, ഒരു ബക്കറ്റ് ഇങ്ങനെ കൈമാറുന്നത് പോലെ തോന്നുന്നു അല്ലേ? ഒരു കുട്ടി ഉണ്ട് അവിടെ, മോനെ ആ തല മുതൽ, ഒരു തല മുതൽ ഇങ്ങനെ ചെല്ല്, എന്നാലാണ് അത് ഭംഗിയായിട്ട് നടക്കുള്ളൂ. അല്ലാഹു കബൂലാക്കട്ടെ, അല്ലാഹു സ്വീകരിക്കട്ടെ. ഇൻഷാല്ലാ. അപ്പൊ ഞാൻ കുറച്ച് കാര്യങ്ങളും കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇതിനൊരു മറ്റൊരു പാർട്ടുണ്ട് ഈ വിഷയത്തിന്റെ. സ്വാലിഹാവുക, നല്ലവരാവുക, നന്നാക്കുക എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഒരു ഭാഗമാണ് നമ്മൾ ആ നന്നാകുന്നതിന്റെ, സ്വാലിഹാകുന്നതിന്റെ ഏറ്റവും നല്ല ഒരവസ്ഥയുണ്ട്. അതെങ്ങനെയാ? നമ്മൾ നല്ല 5 നേരം നിസ്കരിക്കുക, അത് നല്ലവന്റെ അടയാളമാണ്. നമ്മൾ നല്ല സ്വദഖ ചെയ്യുക, നല്ലവന്റെ അടയാളമാണ്. പക്ഷേ ഒരാൾ നന്നാവുന്നത്, ഒരാൾ സ്വാലിഹാകുന്നത്, ആ നന്മയുടെ പ്രതിഫലനം ഒരു വ്യക്തിയിൽ ഉണ്ടാകുന്നത് ആ വ്യക്തിയുടെ കൽബ് നന്നാകുമ്പോഴാണ്, ആ വ്യക്തിയുടെ ഹൃദയം നന്നാകുമ്പോഴാണ്. ഹൃദയം നന്നാകുന്നതിന്റെ അടയാളങ്ങളിൽപ്പെട്ട ഒന്നെന്താണ്?
ഞാൻ എത്ര വലിയ ആബിദാണെന്നുണ്ടെങ്കിലും ഞാൻ വലിയ ഒരു ഇബാദത്ത് ചെയ്യുന്ന ആളാണ്, ഞാൻ വലിയ ഒരാളാണ് എന്ന ചിന്ത ഒരു മുഅ്മിനായ മനുഷ്യനുണ്ടാവില്ല. ഞാൻ ഒരു ചെറിയ ഉദാഹരണം പറയാം. മഹാനായ സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു ആരാണെന്ന് നിങ്ങളോട് ഞാൻ പറയേണ്ടതില്ലല്ലോ. ഞാനൊരു പരിശുദ്ധമായ ഇതുപോലെയുള്ള ഒരു സദസ്സിൽ ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് തന്നെ ഒരു വാഴ്ത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ ഓർക്കുന്നു. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കഥ ഞാൻ ഒരിക്കൽ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു ആരാണ് എന്ന് നമുക്കാർക്കും പറഞ്ഞു തരേണ്ടതില്ല. അല്ലാഹുവിനോട് മഹാനുഭാവൻ എപ്പോഴും ദുആ ചെയ്യുമായിരുന്നു, അല്ലാഹുമ്മ റസ്ഖിനീ ഷഹാദത്തം ഫീ ബലദി നബീക, അല്ലാഹുവേ നിന്റെ നബിയുടെ നാട്ടിൽ എനിക്ക് നീ രക്തസാക്ഷിത്വം നൽകണമേ. ഫീ ബലദി നബീക, നബിയുടെ നാട് അതേതാണ്? തേരെ കുർബാന പ്യാരേ മുഹമ്മദ്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എല്ലാം സമർപ്പിക്കാൻ ഒരുങ്ങിയവരാണ് നമ്മൾ. തേരെ കദമോ മേ ആന മെരാ കാമത മേരി കിസ്മത് ജഗാന തേരാ കാമ ഹേ, തേരെ കദമോ മേ ആന മെരാ കാമത തേരി ബിഗിടി ബനാന തേരാ കാമ ഹേ. അങ്ങയുടെ കാൽപാദങ്ങളിൽ വന്ന് എന്റെ എല്ലാം സമർപ്പിക്കുമ്പോൾ എനിക്കെല്ലാ സൗഭാഗ്യങ്ങളും തരണമേ യാ റസൂലല്ലാ എന്ന് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്ന ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാടെന്ന് പറയുന്നത്, നബിയുടെ ബലദെന്ന് പറയുന്നത് വിശുദ്ധമായ മദീനയാണ്. മദീന, ആ മദീനയിൽ എനിക്ക് നീ രക്തസാക്ഷിത്വം നൽകണമേ എന്ന്. സ്വാഭാവികമായിട്ടും കേൾക്കുന്നവരൊക്കെ ചിന്തിക്കും, എങ്ങനെയാണ് ഉമർ തങ്ങൾക്ക് മദീനയിൽ രക്തസാക്ഷിത്വം കിട്ടുക? കാരണം എന്താ? മദീന വളരെ സുരക്ഷിതമായ നാടാണ്, മദീന എല്ലാം കൊണ്ടും അനുഗ്രഹീതമായ നാടാണ്, കലാപങ്ങൾ ഇപ്പോഴവിടെയില്ല, മദീനയിൽ അക്രമികൾ ആരും രംഗത്തില്ല. പിന്നെ എങ്ങനെയാണ് ഉമർ റളിയല്ലാഹു അൻഹുവിന് മദീനയിൽ രക്തസാക്ഷിത്വം ലഭ്യമാകുന്നത് എന്ന് കേൾക്കുന്ന ആളുകൾ ആലോചിച്ചു. പക്ഷേ അല്ലാഹു തആല ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ദുആ സ്വീകരിച്ചത് എങ്ങനെയാണ്? മഹാനവറുകൾ ഹബീബായ നബിയുടെ പള്ളിയിൽ എന്നല്ല, നബിയുടെ മിമ്പറിൽ നബിയുടെ മെഹ്റാബ് ഉണ്ടല്ലോ, അവിടുന്ന് വിശുദ്ധമായ നിസ്കാരങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്ന ആ പരിശുദ്ധമായ മെഹ്റാബ്, അവിടുത്തെ വിശുദ്ധമായ നെറ്റിത്തടം പതിഞ്ഞ ആ മെഹ്റാബ്, സ്വർഗത്തിലെ ഉദ്യാനങ്ങളിലെ ഒരു ഉദ്യാനമാണെന്ന് പഠിപ്പിച്ചിരിക്കുന്ന ആ മെഹ്റാബ്, ആ മെഹ്റാബിൽ വെച്ച് ഉമർ റളിയല്ലാഹു അൻഹുവിനെ കുത്തുകയാണ് അബൂ ഉലുവത്ത് എന്ന അടിമ. അതും സുബ്ഹ് നിസ്കാരത്തിന് നേതൃത്വം നൽകുമ്പോ, ഏറ്റവും നല്ല സമയത്ത് ഏറ്റവും നല്ല ഇടത്ത് കുത്തേറ്റ് വീഴുമ്പോൾ ഒട്ടനേകം സംഭവങ്ങളുണ്ട്, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. മഹാനായ സയ്യിദുന അബ്ദുല്ലാഹു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹുവിനെ കാണാൻ വേണ്ടി വരികയാണ്. രോഗിയായ ഉമർ തങ്ങളെ കാണാൻ വേണ്ടി വന്നു, സംസാരിച്ചു. രോഗിയാണല്ലോ, ഒരു രോഗിയെ കാണാൻ ചെല്ലുമ്പോ അയാളെ നിരാശനാക്കുകയല്ല, അയാൾക്ക് നല്ല പ്രതീക്ഷ കൊടുക്കണം എന്നാണ്. നിങ്ങളെ രോഗം സുഖമായിട്ട് നിങ്ങൾ വരും എന്നുള്ള അതിനപ്പുറം, പ്രത്യേകിച്ച് അങ്ങനെയുള്ള രോഗിയാവുമ്പോ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങാനും അള്ളാഹുവിന് കൂടുതൽ ദിക്ര് ചെല്ലാനും, പടച്ചോൻ ഈ രോഗം കൊണ്ട് നിങ്ങളെ രക്ഷപ്പെടുത്തും, ഈ രോഗം കൊണ്ട് നിങ്ങൾക്ക് മഗ്ഫിറത്ത് തരും തുടങ്ങിയ കാര്യങ്ങൾ പറയാനൊക്കെ റഹ്മാനായ റബ്ബിന് വേണ്ടിയിട്ട് മാറ്റിവെക്കേണ്ട സമയമാണത്. അങ്ങനെ രോഗിയായി കിടക്കുന്ന, മരണം കാത്തു കിടക്കുന്ന ഉമർ റളിയല്ലാഹു അൻഹുവിനെ കാണാൻ വേണ്ടി മഹാനായ അബ്ദുല്ലാഹു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചൊല്ലുകയാണ്. അങ്ങനെ ചെന്ന് ഉമറിനെ കണ്ടപ്പോൾ അബ്ബാസ് എന്നവർ പറയുന്നു, അല്ലയോ അമീറുൽ മുഅ്മിനീൻ, നിങ്ങൾ വലിയ ഭാഗ്യമുള്ള ആളാണ്. എന്താ കാര്യം? നിങ്ങളൊരു നല്ല മനുഷ്യനല്ലേ? ലഖദ് സഹിബത റസൂലല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിന്റെ റസൂലിന്റെ വലിയ കൂട്ടുകാരനല്ലായിരുന്നോ? ലഖദ് സഹിബത റസൂലല്ലാഹ്,
നബിയുമായിട്ടുള്ള ആ ബന്ധം നിങ്ങൾ വളരെ നന്നായി കൊണ്ടുപോയ ആളാണ്. നബി തിരുമേനിക്ക് നിങ്ങളെ വലിയ ഇഷ്ടമായിരുന്നു, നിങ്ങൾക്ക് നബിയെയും വലിയ ഇഷ്ടമായിരുന്നു. രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടായിരുന്നു. റസൂലുള്ള ലോകത്തോട് വിട പറഞ്ഞപ്പോൾ, അവിടുന്ന് വിട പറയുന്ന സമയത്ത് വഹുവ അൻകറാൽ, നിങ്ങളെ സംബന്ധിച്ച് വലിയ തൃപ്തിയായിരുന്നു നബിക്കുണ്ടായിരുന്നത്. ഒരു വലിയ ഭാഗ്യമാണ്. ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, നബിക്ക് നിങ്ങളെ വലിയ ഇഷ്ടമായിരുന്നു. ഉദ്നു മിന്നീ യാ ഉമർ, ഉമറെ ഇങ്ങടുത്തേക്ക് വാ. ഉമറെ, ഞാൻ നിന്നിൽ പെട്ടയാളാണ്, നീ എന്നിൽ പെട്ടയാളാണ്. ശൈത്താനെങ്ങാനും ഒരു വഴിയിൽ കടന്ന്, ആ വഴിയിൽ പിശാജ് കടന്ന ആ വഴിയിലൂടെ ഉമർ റളിയല്ലാഹു അൻഹു സഞ്ചരിക്കുകയാണെങ്കിൽ പിശാജ് വഴി മാറി മറ്റു മാർഗങ്ങളിലൂടെ പോകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഉമർ റളിയല്ലാഹു അൻഹു. നബിയോട് വലിയ ഇഷ്ടമായിരുന്നു, നബിക്ക് വലിയ തൃപ്തിയായിരുന്നു. അപ്പൊ അതിങ്ങനെ കേട്ടു. പിന്നെ പറയാണ്, പിന്നെ നിങ്ങൾ അബൂബക്കറുമായിട്ട് വലിയ ബന്ധമുള്ളയാളായി. അബൂബക്കറിന് നിങ്ങളെ വലിയ ഇഷ്ടായിരുന്നു, വലിയ തൃപ്തിയായിരുന്നു. അബൂബക്കർ ലോകത്തോട് വിട പറയുമ്പോഴും നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ല അഭിപ്രായമായിരുന്നു. പിന്നെ നിങ്ങൾ മുസ്ലിങ്ങളുടെ നേതാവായി, എല്ലാവരുടെയും ഭരണാധികാരിയായി, സ്ത്രീകൾക്കും കുട്ടികൾക്കും ആനുകൂല്യങ്ങൾ നൽകുന്നയാളായി. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലം അങ്ങനെയായിരുന്നു. റസൂലുള്ളാഹിയുടെ പ്രിയപ്പെട്ട ഈ അനുയായി ഉണ്ടല്ലോ, വേഷം മാറി നാടിന്റെ നാനാഭാഗങ്ങളിലൂടെയും കടന്നു പോകുന്നയാളായിരുന്നു. റസൂലുള്ളാഹിയുടെ പ്രിയങ്കരനായ ഈ സ്വഹാബി ഓരോ വീടിന്റെയും പടിവാതിൽക്കൽ ചെന്ന്, ആ വീടിന്റെ അകത്ത് പട്ടിണിയുടെയും പരിവട്ടത്തിന്റെയും വർത്തമാനമുണ്ടോ എന്ന് അന്വേഷിച്ചറിയാൻ ശ്രമിക്കുന്നയാളായിരുന്നു. പ്രസവ വേദന കൊണ്ട് പൊളയുന്ന ഒരു പെണ്ണ്, ആ പെണ്ണിന് സഹായിക്കാൻ ആരുമില്ല, ആ പെണ്ണിന്റെ ഭർത്താവ് മാത്രമേ ഉള്ളൂ എന്ന ഘട്ടത്തിൽ ആ ബഹുമാനപ്പെട്ടവർ തന്റെ ഭാര്യയുമായി കടന്നു വന്ന്, ആ ഭാര്യ പ്രസവിക്കുമ്പോൾ, ആ പെണ്ണ് പ്രസവിക്കുമ്പോൾ ഈ പ്രിയപ്പെട്ട ഭർത്താവിനോടൊപ്പം അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയങ്കരനായ സഹാബി ഉമർ റളിയല്ലാഹു അൻഹു വർത്തമാനം പറഞ്ഞു നിന്നു. അവർക്കറിയുമായിരുന്നില്ല ഇത് ഖലീഫയാണ് എന്ന്, ഇത് അമീറുൽ മുഅ്മിനീനാണ് എന്ന്. എന്റെ ഭാര്യയെ പ്രസവത്തിന് വേണ്ടി സഹായിക്കുന്നത് അമീറുൽ മുഅ്മിനീന്റെ ഭാര്യയാണെന്ന് അറിയുമായിരുന്നില്ല. അവിടുന്ന് പറയുകയാണ് ഇബ്നു അബ്ബാസ്, ثم صحبت المسلمين, പിന്നെ നിങ്ങൾ മുസ്ലിമീങ്ങളുടെ നേതാവായി, എല്ലാവർക്കും നിങ്ങളെ വലിയ ഇഷ്ടമാണ്. ഈ സമയത്ത് നിങ്ങൾ എങ്ങാനും വേർപിരിഞ്ഞു പോവുകയാണെങ്കിൽ, മരണപ്പെട്ടു പോവുകയാണെങ്കിൽ, വഹും അൻകറാലൂൻ, ഉമർ തങ്ങളെ നിങ്ങളെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. രാത്രികളിൽ ഇബാദത്ത് ചെയ്ത്, ഉറങ്ങാതെ ഇബാദത്ത് ചെയ്ത ഉമർ റളിയല്ലാഹു അൻഹു, തഹജ്ജുദ് ഒഴിവാക്കാതിരുന്ന ഉമർ റളിയല്ലാഹു അൻഹു, അല്ലാഹുവിന്റെ ഹബീബിന്റെ പ്രിയങ്കരനായ ഈ സ്വഹാബി പലപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വർഗമുണ്ട് എന്ന് പറഞ്ഞ ഈ സ്വഹാബി എന്താ പറയണത്? എന്നാൽ അതൊക്കെ അല്ലാഹു എനിക്ക് നൽകിയ അനുഗ്രഹമാണ്, ഇതൊക്കെ പടച്ചോ എനിക്ക് തന്നിട്ടുണ്ട്, പക്ഷേ ഈ സമയത്ത് ഞാൻ കരുതുന്നത് അതല്ല. എന്നെ അല്ലാഹു സ്വർഗത്തിലാക്കുമോ നരകത്തിലാക്കുമോ, ഞാൻ സ്വർഗാവകാശിയാണോ അതല്ല നരകാവകാശിയാണോ ഇതെനിക്കറിയില്ലല്ലോ. അത് എനിക്കറിയാത്തിടത്തോളം കാലം ഈ ഭൂമി മുഴുവൻ എനിക്ക് അല്ലാഹു സ്വർണമാക്കി തന്നാൽ ആ സ്വർണത്തിൽ നിന്നൊരു തരി പോലും ഞാൻ എടുക്കുകയില്ല. ഞാൻ ആ സ്വർണം മുഴുവൻ ഞാൻ റബ്ബിന് തന്നെ സമർപ്പിക്കുന്നതാണ്. എന്തിനു വേണ്ടി എന്നറിയുമോ? എന്റെ പാപങ്ങൾ അല്ലാഹു പൊറുത്തു തരാൻ, എനിക്ക് അല്ലാഹു സ്വർഗം തരാൻ ഞാനത് മുഴുവൻ സമർപ്പിക്കുമെന്ന് പറയുമ്പോ നമ്മൾ ആലോചിച്ചു നോക്കണം, ആ നന്മ ചെയ്തവരുടെ മനസ്സെങ്ങനെയായിരുന്നു.
അതാണ് നിഷ്കളങ്കത. അല്ലാതെ ഞാൻ അഞ്ച് നമസ്കരിക്കുന്ന ആള്, ഞാനെല്ലാം തെങ്ങനെയാള്, ഇങ്ങനെ ഒരു നല്ലവൻ വിചാരിക്കൂല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടു, അയ്യുൻ നാസി അഫ്ളൽ, ജനങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല ആൾ ആരാണ്? അവിടുന്ന് പറഞ്ഞു, കുല്ലു മഹ്മൂമിൽ ഖൽബി സദൂഖിൽ ലിസാൻ, ഹൃദയം ശൂന്യരായ ആളുകളും നാവ് സത്യം പറയുന്ന ആളുകളുമാകുന്നു. സ്വഹാബികൾ ചോദിച്ചു, നബിയേ, സദൂഖുൽ ലിസാൻ, നാവ് കൊണ്ട് സത്യം പറയുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കത് ആരാണെന്നറിയാം. ഫമാ മഹ്മൂമുൽ ഖൽബി യാ റസൂലല്ലാഹ്, ഹൃദയം ശൂന്യമായവർ എന്ന് പറഞ്ഞാൽ അതാരാണ്? ഞാൻ അവസാനിപ്പിക്കുന്നത് ഇത് പറഞ്ഞുകൊണ്ടാണ്. ബഹുമാനപ്പെട്ട മുനവർഷാത്തങ്ങൾ, അവരുടെ ഈ മക്കാം പരിസരത്ത് നിന്ന് നമ്മൾ സ്വീകരിക്കേണ്ടത് ആ നല്ല മനുഷ്യരാവുക എന്നുള്ള ആ ഒരു ദൗത്യം നിങ്ങൾക്ക് ഈ വചനത്തിലൂടെ ഏറ്റെടുക്കാൻ കഴിയും. ഇവിടുന്ന് പറയാൻ, ഹുവത്തഖിയു, അത് അല്ലാഹുവിനെ നന്നായി സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുടെ ഹൃദയമാണ്. അന്നഖിയു, നല്ല തെളിഞ്ഞ ഹൃദയമാണ്, വേറെ കളങ്കൊന്നും അതിലില്ല, എന്ത് ചെയ്യാണെങ്കിലും തെളിമയോടെ ചെയ്യുന്ന ഹൃദയമാണ്. ലാ ഇസ്മ ഫീ, ആ ഹൃദയത്തിൽ ഒരു കുറ്റവുമില്ല എന്ന് പറഞ്ഞാല് ഇന്നത് കാണണം, ഇന്നത് ചെയ്യണം, ഇന്നത് പറയണം, ഇന്ന രീതിയിൽ നമുക്ക് അവിടേക്ക് പോകണം, ഇങ്ങനെയുള്ള ഇതൊക്കെ നല്ല കാര്യങ്ങൾക്ക് പറ്റിയിട്ടല്ല, ഹറാമായിരിക്കണം, യാതൊരു കുറ്റവുമില്ല. ഒരതിക്രമത്തിന്റെ വിചാരവും ആ ഹൃദയത്തിലില്ല. അവനെങ്ങനെ ഉപദ്രവിക്കണം, അവനെ കുറിച്ച് ഇങ്ങനെ ദോഷം പറയണം, അവനെ തകർക്കണം, അവനെ ഇല്ലാതെയാക്കണം, അവനെ അല്ലെങ്കിൽ അവളെ, അങ്ങനെ ഒരു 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 വിചാരവുമില്ല, ഒരാളോടും അതിക്രമത്തിന്റെ ചിന്തയില്ല. വലാഹില്ല വലാഹസദ, ഒരാളോടും അസൂയയില്ല, ഒരാളോടും ഒരു പൂരില്ല, ഒരാളോടും ഒരു പകയില്ല, അങ്ങനെയുള്ളതായ ശുദ്ധമായ ഹൃദയം അത് ഉള്ളവനാണ് അല്ലാഹുവിന്റെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠനായ ആളെന്ന് ഹബീബായ സയ്യിദുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ലവരിൽപ്പെട്ട ഒരാളെ ഒരിക്കലൊരാള് പട്ടി എന്ന് വിളിച്ചു, വലിയൊരു മഹാനാണ് പറഞ്ഞാലറിയും. അങ്ങനെ വിളിച്ചപ്പോ എല്ലാവർക്കും ദേഷ്യപ്പെട്ടു. ഈ മഹാൻ പറഞ്ഞു, സാരല്ല, അയാളൊരു പക്ഷേ ആ വിളിച്ച മൃഗത്തിന്റെ വിശേഷണം വല്ലതും നമ്മളിൽ ഉണ്ടെങ്കിലോ, നമുക്ക് നന്നാക്കാനുള്ളൊരു അവസരമാണ്. ഇതാണ് നല്ലവര്, നമ്മളും അങ്ങനെ ആവുക. അതുകൊണ്ടാണ് ഇവരൊക്കെ സ്വാലിഹീങ്ങളും നല്ലവരും ആയത്. നമ്മൾ അവരുടെ ആ നന്മ നിലനിർത്താനും ഇങ്ങനൊരു ഹൈറ്, ഇങ്ങനെ ഒരു നന്മ ചെയ്തവർ ഈ സമൂഹത്തിൽ ഉണ്ടായിരുന്നു എന്ന് ബോധ്യപ്പെടുത്താനും വേണ്ടിയാണ് ബഹുമാനപ്പെട്ട മുനവർഷാത്തങ്ങൾ അവരുടെ ഈ ആണ്ട്. നമ്മൾ ഓരോ മാസവും ഇങ്ങനെ ഓരോ വർഷവും നമ്മൾ ഇങ്ങനെ ആചരിക്കുന്നത്, അതിലൊരുപാട് ഹൈറുകളുണ്ട്, അതിലൊരു വലിയ ഉണർവുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഒന്ന് രണ്ട് വർഷം ഞങ്ങളുടെ ഇല്ലാതെയായപ്പോൾ തന്നെ ഒരു നാട്ടിൽ അങ്ങനെ പതിവായിട്ട് നടക്കുന്ന ഒരു സംഗതി നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു വരൾച്ച നമ്മളുടെ നാട്ടിലുണ്ടാവും. വരൾച്ച എന്ന് പറഞ്ഞാൽ ഭൗതികമായ വരൾച്ചയല്ല, അതിന്റെ ഒരു ആത്മീയമായ വരൾച്ച. അത് നമ്മളുടെ ഈ പള്ളി നടയെ ബാധിക്കാൻ പാടില്ല, ഉണ്ടായിട്ടുണ്ടാവും, അതിന് ഉണ്ടാവാൻ പാടില്ല. എന്നെല്ലാവരും അൽഹംദുലില്ല സന്തോഷത്തോടെ ഇരിക്കുക. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, നാളെ നിങ്ങൾ ഈ നാട്ടിലുള്ളവർ മുഴുവൻ സന്തോഷിക്കുന്ന ദിവസമാണ്. എപ്പോഴാ സന്തോഷിക്കുക? നമ്മളൊക്കെ ഭക്ഷണം കിട്ടാത്ത ആളുകളൊന്നുമല്ല നമ്മൾ. ആർക്ക് ഭക്ഷണം? ഇനിയിപ്പോ അഥവാ കിട്ടാത്ത വല്ല സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഗവൺമെന്റ് സൗജന്യമായിട്ട് അരി കൊടുക്കുന്നു ഭക്ഷണം കഴിക്കാൻ. അരി ഭക്ഷണം കഴിക്കാൻ എല്ലാവർക്കും സൗകര്യമുണ്ട്. പിന്നെ ദാരിദ്ര്യത്തിനും കഷ്ടപ്പാടിനൊക്കെ അനുസരിച്ച് എല്ലാ ദിവസവും മത്സ്യം വാങ്ങാൻ കഴിയാത്തവരുണ്ടാവും, മാംസം വാങ്ങാൻ കഴിയാത്തവരുണ്ടാവും, അങ്ങനെയൊക്കെ ഉള്ളതുണ്ടെങ്കിലും ഏറെക്കുറെ മുൻകാലത്തെ അപേക്ഷിച്ചിട്ട് എല്ലാവർക്കും ഭക്ഷണമുണ്ട്. ഈ ഇരിക്കുന്ന നമ്മളൊക്കെ അള്ളാഹുവേ ഞങ്ങൾക്ക് നീ റിസ്ക് നൽകണേ റഹ്മാനെ, എല്ലാവരും ആമീൻ പറ ഞങ്ങൾക്ക് ആവശ്യമായതൊക്കെ നീ നൽകണേ തമ്പുരാനെ. അങ്ങനെയുള്ള നമ്മൾ, നമുക്ക് ഈ ഭക്ഷണം ഇവിടുന്ന് കിട്ടുമ്പോ നമ്മളുടെ ഒക്കെ മനസ്സ് സന്തോഷിക്കും. ഇല്ലാന്ന് പറയാൻ പറ്റുമോ? സന്തോഷിക്കൂലേ? ഭക്ഷണം കൊടുക്കുന്നതും അതിനു വേണ്ടി തന്നെയാണ്, ഭക്ഷണം കൊടുക്കുന്നത് അതിനാണ്. നമ്മളുടെ വീട്ടിലേക്ക് ഒരാൾ ഭക്ഷണം തരുമ്പോ, ഒരാൾ വരുമ്പോ,
നമ്മൾ അയാളെ ഒന്നും കൊടുക്കാതെ വിടുന്നതാണോ നമ്മളുടെ സന്തോഷവും ആ വരുന്ന ആളുടെ സന്തോഷവും? അതോ എന്തെങ്കിലും കൊടുക്കുക, ഒരാൾക്കൊരു വെള്ളം കൊടുക്കുക, ഒരാൾ വരുമ്പോൾ നമ്മളയാൾക്ക് പച്ചവെള്ളമല്ല കൊടുക്കുക, എന്തെങ്കിലും ഒരു മധുരം കലക്കുക, അതിൽ ഒരു സന്തോഷമാണ്, വരുന്ന ആൾക്ക് സന്തോഷമാണ്. അത് പിന്നെ നമ്മൾ നേരത്തെ മുൻകൂട്ടി പറഞ്ഞതനുസരിച്ചാണെങ്കിൽ, അതൊന്നും കൂടെ നേരത്തെയാണെങ്കിൽ, പ്രത്യേകിച്ച് ആ വരുന്ന ആളുകളോടുള്ള അടുപ്പമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നല്ല വിഭവങ്ങൾ തയ്യാറാക്കുക, അതൊരു സന്തോഷമാണ്, ഇവരുടെ ആഘോഷമാണ്. മഹാനായ സയ്യിദ് മുനവ്വർ ഷാ തങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും സന്തോഷിക്കുകയാണ്. ഈ ഭക്ഷണം കിട്ടുമ്പോ അത് കഴിക്കുമ്പോ അതാണെങ്കിലോ അല്ലാഹു നമ്മളോട് കൽപ്പിച്ച ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കർമ്മം ഭക്ഷണം മറ്റുള്ളവരെ കഴിപ്പിക്ക. റസൂലുള്ള പറഞ്ഞതാണ് ആദ്യമായിട്ടും അതിലെത്തിയപ്പോ റസൂലുള്ള എന്താ പറഞ്ഞത്? അത്രയും മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കുക. നമ്മളുടെയൊക്കെ നാടുകളിൽ ഉണ്ടാവും അങ്ങനെ ചില വീടുകൾ, അത് വളരെ അപൂർവം ഉണ്ടാവുള്ളൂ. അവരുടെ വീട്ടിൽ എപ്പോഴും ഭക്ഷണമായിരിക്കും. നിങ്ങൾക്ക് തന്നെ അനുഭവം ഉണ്ടാവും, നിങ്ങളുടെ വീട് അങ്ങനെയാണെന്ന് ആലോചിച്ചാൽ മതി. അവിടെ ഏതൊരാള് ഏതൊരു ഗസ്റ്റ് വന്നാലും എന്തെങ്കിലും നല്ലൊരു ഭക്ഷണം കഴിച്ചിട്ട് സന്തോഷിക്കാതെ അവിടുന്ന് പോകൂല. എല്ലാ വീടുകളും അങ്ങനെ ഉണ്ടാവില്ല. എന്നാ നേരെ തിരിച്ചുണ്ടാവും, പച്ചവെള്ളം കിട്ടാത്ത അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്വഭാവമല്ലാത്ത അങ്ങനത്തെ വീടുകൾ ഉണ്ടാവും. ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും പുണ്യമുള്ള കാര്യമാണ്, ഏറ്റവും അനിവാര്യമായ കാര്യമാണ്. ഞാൻ നിങ്ങളോട് പറയുന്നത് ജീവിതത്തിൽ അല്ലാഹു നൽകുന്ന ഒരു അപൂർവ സൗഭാഗ്യമാണ് നാളെ മുഅ്മിനീങ്ങളായ ആളുകൾക്ക് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത്. നിങ്ങൾ എല്ലാവരും പങ്കാളിയാവുമ്പോ സംഭവിക്കുന്നത് എന്താണ്? ഈ സഹോദരൻ കൊടുത്ത ഭക്ഷണമാണ് ഈ സഹോദരന് കിട്ടുന്നത്, ഇയാള് കൊടുത്ത ഭക്ഷണമാണ് ഈ സഹോദരന് കിട്ടുന്നത്. അല്ലാതെ ഒരാള് മാത്രം കൊടുത്തു, ബാക്കിയുള്ളവരെല്ലാവരും കണ്ടു നിന്നു, അങ്ങനെയല്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുമ്പോ എല്ലാവർക്കും അതിന്റെ ആനന്ദം ലഭ്യമാവുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് ഞാൻ പറയട്ടെ, നാളെ നമ്മൾ ഈ ഖബറിന്റെ ഏകാന്തതയിൽ കിടക്കുമ്പോ എന്റെയും നിങ്ങളുടെയും മക്കൾ ഇതുപോലെയുള്ള മജ്‌ലിസിൽ ഇരുന്ന് വാളു കേൾക്കുമ്പോ, പടച്ചവനെ എന്റെ ഖബർ വിശാലമാക്കപ്പെടാൻ, എന്റെ ഖബറിലേക്ക് നിന്റെ സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കാൻ, എന്ത് പ്രതിഫലമാണ്, എന്ത് നന്മയാണ് എന്റെ മക്കൾ ചെയ്യുന്നത് എന്ന് ആഗ്രഹിക്കുമ്പോ അതിനേറ്റവും ശ്രേഷ്ഠമായ അമലുകളിൽ ഒന്നായിട്ട് അള്ളാഹുവിന്റെ ദീന് പഠിപ്പിക്കുന്ന കാര്യമാണ് അവരുടെ പേരിൽ ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത്. ബഹുമാനപ്പെട്ട സയ്യിദ് നജ്മുദ്ദീൻ പൂക്കോയ തങ്ങൾ, അദ്ദേഹം ഇതുപോലെയുള്ള നിരവധി ദുആയുടെയും അതുപോലെ ഭക്തി നിർഭരമായ ദിക്റിന്റെയും മജ്ലിസുകൾക്ക് നേതൃത്വം നൽകുന്ന മഹൽ വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. നമ്മുടെ മജ്ലിസിലെ ഈ സമാപന ദുആക്ക് നേതൃത്വം നൽകാൻ ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ ഈ വേദിയിലേക്ക് കടന്നു വരുന്നുണ്ട്. നമ്മളെല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്ന് തക്ബീർ ചൊല്ലി അദ്ദേഹത്തെ സ്വീകരിക്കാം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഇൻഷാ അല്ലാഹ്, ഇനി അല്ലാഹു തൗഫീഖ്, എല്ലാ കൊല്ലവും എല്ലാ വർഷവും ഇവിടെ വന്ന് വാള് പറയുന്ന ആളും പിന്നെ വാളിനല്ലാതെയും വരുന്ന ഒരാളായതുകൊണ്ട് നമുക്ക് വലിയ പുതുമയില്ല. ബഹുമാനപ്പെട്ട തങ്ങളുടെ ദുആയും അവിടുത്തെ നസീഹത്തുമാണ് ഇനി നമ്മൾ കാത്തിരിക്കുന്നത്. ബഹുമാനപ്പെട്ട തങ്ങൾക്ക് അല്ലാഹു ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും എല്ലാം നൽകട്ടെ. ബഹുമാനപ്പെട്ട സമസ്തക്ക് വേണ്ടിയും സുന്നത്ത് ജമാഅത്തിന് വേണ്ടിയും എസ് വൈ എസിന് വേണ്ടിയും ഒക്കെ വളരെ ഇഖ്ലാസോടെ വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു യുവ പണ്ഡിതൻ കൂടിയാണ് ബഹുമാനപ്പെട്ട സയ്യിദ് നജ്മുദ്ദീൻ പൂക്കോയ തങ്ങൾ. ഇൻഷാ അല്ലാഹ് എന്നെയും അവിടുത്തെ ദുആകളിൽ ഉൾപ്പെടുത്തണം. അപ്പൊ ഞാനെനിക്ക് നാട്ടു പോകേണ്ടത് കൊണ്ട് എന്റെ പ്രസംഗം കഴിഞ്ഞാൽ എനിക്ക് പോകാൻ നിങ്ങൾ എല്ലാവരും അനുവാദം നൽകുകയും വേണം. ربنا اللهم اعز الاسلام والمسلمين واذل الشرك والمشركين اللهم دمر اعداء الاسلام والمسلمين ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار آمين برحمتك يا ارحم الراحمين والحمد لله رب العالمين واخر دعوانا الحمد لله السلام عليكم ورحمه الله